ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ദി ബുക്ക് ഹൗസ്. ബുക്ക് ഹൗസിൽ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ലിംഗ്വിസ്റ്റിക്സ് നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഈ വീഡിയോയിലും നമ്മൾ ലിംഗ്വിസ്റ്റിക്സിലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഏതൊക്കെ ടോപ്പിക്സാണ് ഡിസ്കസ് ചെയ്യുന്നതെന്ന് ആദ്യം ഒന്ന് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്സ് ആദ്യത്തേത് ഫൊണോളജി ആൻഡ് ഫോണറ്റിക്സ് ആണ്. രണ്ടാമത്തേത് എയർസ്ട്രീമെക്കാനിസം ആൻഡ് ഓർഗൻസ് ഓഫ് സ്പീച്ച് ആണ്. മൂന്നാമത്തേത് ക്ലാസിഫിക്കേഷൻ ഓഫ് സ്പീച്ച് സൗണ്ട്സ് ആണ്. പിന്നെ ഫൊണീംസ്, ഫോൺസ്, ആലഫോൺസ് ഒക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അതുപോലെ സെഗ്മെൻ്റൽ ആൻഡ് സൂപ്രാസെഗ്മെൻ്റൽ ഫീച്ചേഴ്സ് എന്താണെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഫോണറ്റിക്സ് എന്താണെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം ഫോണറ്റിക്സ് എന്താണ്. ഫോണറ്റിക്സ് ഈസ് ദ സ്റ്റഡി ഓഫ് സ്പീച്ച് സൗണ്ട്സ് ആണല്ലേ. സ്പീച്ച് സൗണ്ട്സിനെ കുറിച്ചുള്ള പഠനത്തിനെയാണ് നമ്മൾ ഫോണറ്റിക്സ് എന്ന് പറയുന്നത്. സ്പീച്ച് സൗണ്ട്സിനെ കുറിച്ചുള്ള പഠനം എന്ന് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ വരും? ആർട്ടിക്കുലേഷൻ വരും, ട്രാൻസ്മിഷൻ വരും, റിസപ്ഷൻ വരും. അതായത് ആർട്ടിക്കുലേഷൻ, ട്രാൻസ്മിഷൻ ആൻഡ് റിസപ്ഷൻ ഓഫ് സ്പീച്ച് സൗണ്ട്സ് ആണ് നമ്മൾ ഫോണറ്റിക്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് സ്പീച്ച് സൗണ്ട്സ് എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു, എങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നു, അതുപോലെ എങ്ങനെ റിസീവ് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഫോണറ്റിക്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് ഫോണറ്റിക്സിന് 3 ബ്രാഞ്ചസ് ഉണ്ട്. ആ 3 ബ്രാഞ്ചസിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ഏതൊക്കെയാണ് ആ ബ്രാഞ്ചസ്? ആദ്യത്തേത് ആർട്ടിക്കുലേറ്ററി ഫോണറ്റിക്സ്, രണ്ടാമത്തേത് അക്വസ്റ്റിക് ഫോണറ്റിക്സ്, മൂന്നാമത്തേത് ഓഡിറ്ററി ഫോണറ്റിക്സ്. ഇതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കണ്ടേ. ആദ്യത്തേത് ആർട്ടിക്കുലേറ്ററി ഫോണറ്റിക്സ് ആണ്. ആർട്ടിക്കുലേറ്ററി ഫോണറ്റിക്സിൽ നമ്മൾ എന്തിനെ പറ്റിയാണ് പഠിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനെ പറ്റിയാണ് ഡീൽ ചെയ്യുന്നത്? പ്രൊഡക്ഷൻ ഓഫ് സ്പീച്ച് സൗണ്ട്സ്, സ്പീച്ച് സൗണ്ട്സ് എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു എന്നതിനെ പറ്റിയാണ് നമ്മൾ ആർട്ടിക്കുലേറ്ററി ഫോണറ്റിക്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അക്വസ്റ്റിക് ഫോണറ്റിക്സിൽ വരുമ്പോഴേക്കും സ്പീച്ച് സൗണ്ട്സ് എങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നു, ട്രാൻസ്മിഷൻ ഓഫ് സ്പീച്ച് സൗണ്ട്സിനെ കുറിച്ചാണ് അവിടെ സംസാരിക്കുന്നത്. ഓഡിറ്ററി ഫോണറ്റിക്സ് വരുമ്പോൾ ഈ സ്പീച്ച് സൗണ്ട്സ് എങ്ങനെ റിസീവ് ചെയ്യപ്പെടുന്നു, റിസപ്ഷൻ ഓഫ് സ്പീച്ച് സൗണ്ട്സിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ 3 ബ്രാഞ്ചസ് മനസ്സിലായല്ലോ അല്ലേ. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഓർഗൻസ് ഓഫ് സ്പീച്ച് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ലങ്സിൽ നിന്നും ഒരു കറണ്ട് ഓഫ് എയർ സ്ട്രീമിനെ പുറത്തേക്ക് ബ്രീത്ത് ഔട്ട് ചെയ്യുന്നുണ്ടല്ലേ, അല്ലെങ്കിൽ ലങ്സിൽ നിന്ന് പുറത്തേക്ക് പുഷ് ചെയ്യുന്നുണ്ട്. ആ ഒരു എയർ സ്ട്രീമിനെ ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നമ്മുടെ ലങ്സിൽ നിന്നും പുറത്തേക്ക് ഇങ്ങനെ പുഷ് ചെയ്യപ്പെടുന്ന ആ ഒരു എയർ സ്ട്രീമിനെ നമ്മൾ എന്തെന്നാണ് പറയുന്നത്? പൾമോണിക് അഗ്രസീവ് എയർ സ്ട്രീം എന്നാണ് പറയുന്നത്. ഇങ്ങനെ ലങ്സിൽ നിന്നും പുറത്തേക്ക് ഡ്രിവൺ ഔട്ട് ചെയ്യുന്ന ഈ പൾമോണിക് അഗ്രസീവ് എയർ സ്ട്രീമിനെയാണ് എന്താണ് സ്പീച്ച് സൗണ്ട്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്. ഈ ഒരു പ്രോസസ്സിൽ ഇൻവോൾവ് ചെയ്യുന്ന ഓർഗൻസിനെ എല്ലാം കൂടി കളക്റ്റീവ്ലി നമ്മൾ വിളിക്കുന്ന പേരാണ് ഓർഗൻസ് ഓഫ് സ്പീച്ച്. അതായത് എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് ഇവിടെ? എയർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ ആ പ്രൊഡ്യൂസ് ചെയ്യുന്ന എയറിനെ എന്ത് ചെയ്യുന്നുണ്ട്? സ്പീച്ച് സൗണ്ട്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ 2 പ്രോസസ്സിലും ഇൻവോൾവ് ചെയ്യുന്ന കുറച്ചധികം ഓർഗൻസ് ഉണ്ട്. ഈ ഓർഗൻസിനെ എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ കളക്റ്റീവ്ലി ഓർഗൻസ് ഓഫ് സ്പീച്ച് എന്ന് പറയും. ഇതിനെ നമുക്ക് 3 ഗ്രൂപ്പ്സ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാം. ആദ്യത്തേത് റെസ്പിറേറ്ററി സിസ്റ്റം, രണ്ടാമത്തേത് ഫൊണേറ്ററി സിസ്റ്റം, മൂന്നാമത്തേത് ആർട്ടിക്കുലേറ്ററി സിസ്റ്റം. ആദ്യത്തേത് നമ്മൾ പറഞ്ഞു ഏതാണ്? റെസ്പിറേറ്ററി സിസ്റ്റമാണ്. റെസ്പിറേറ്ററി സിസ്റ്റത്തിൽ ഏതൊക്കെ ഓർഗൻസ് ഉണ്ട്? ലങ്സ് ഉണ്ട്, അതുപോലെ നമ്മുടെ ചെസ്റ്റിലെ മസിൽസ് ഉണ്ട്, അതുപോലെ വിൻഡ് പൈപ്പ് അല്ലെങ്കിൽ ട്രക്കിയ. ഈ 3 ഓർഗൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? നമുക്കറിയാം എന്ത് സംഭവിക്കും? റെസ്പിറേറ്ററി മസിൽസിൻ്റെ ആക്ഷൻ്റെ ഫലമായിട്ട് നമ്മുടെ ചെസ്റ്റിലെ വാൾസ് എന്ത് ചെയ്യും? കോൺട്രാക്ട് ചെയ്യും. അങ്ങനെ കോൺട്രാക്ട് ചെയ്യുമ്പോൾ ലങ്സിൽ നിന്ന് ഒരു കറണ്ട് ഓഫ് എയർ പുറത്തേക്ക് എന്ത് ചെയ്യും? പുഷ് ചെയ്യപ്പെടും. ഇങ്ങനെ പാസ് ചെയ്യുന്ന ഈ എയർ എവിടെ കൂടെ? വിൻഡ് പൈപ്പ് അല്ലെങ്കിൽ ട്രക്കിയയിൽ കൂടിയാണ് പാസ് ചെയ്ത് പുറത്തേക്ക് പോകുന്നത്. ഈ ഒരു എയർ ആണ് ഇവിടെ എന്ത് ചെയ്യുന്നത്? സ്പീച്ച് സൗണ്ട്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നത്. ഇതാണ് ഇവിടെ സംഭവിക്കുന്ന ഒരു പ്രോസസ്സ്. വളരെ സിമ്പിളാണ്. റെസ്പിറേറ്ററി മസിൽസിൻ്റെ ആക്ഷൻ്റെ ഫലമായിട്ട് നമ്മുടെ ചെസ്റ്റിലെ വാൾസ് കോൺട്രാക്ട് ചെയ്യും. അപ്പോൾ ലങ്സിൽ നിന്ന് കുറച്ചധികം എയർ പുറത്തേക്ക് എന്ത് ചെയ്യും? പാസ് ചെയ്യും. ഈ പാസ് ചെയ്യുന്ന എയർ എവിടെ കൂടെയാണ് പാസ് ചെയ്ത് പോകുന്നത്? ട്രക്കിയ അല്ലെങ്കിൽ വിൻഡ് പൈപ്പ് കൂടി പാസ് ചെയ്ത് പോകും. ഈ ഒരു എയറിനെ നമ്മൾ എന്ത് ചെയ്യും? സ്പീച്ച് സൗണ്ട്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്യും. ഇതാണ് ഇവിടെ നടക്കുന്ന ഒരു പ്രോസസ്സ്. ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി രണ്ടാമത്തേത് എന്താണ്? ഫൊണേറ്ററി സിസ്റ്റമാണ്. ഫൊണേറ്ററി സിസ്റ്റത്തിൽ ഏതൊക്കെ ഓർഗൻസ് ഉണ്ട്? ഫൊണേറ്ററി സിസ്റ്റത്തിലെ ആദ്യത്തെ ഓർഗൻ എന്ന് പറയുന്നത് ലാരിങ്സ് ആണ്. നമുക്കറിയാം ലാരിങ്സ് എന്ന് പറയുന്നത് വിൻഡ് പൈപ്പിൻ്റെ അപ്പർമോസ്റ്റ് സർഫസിലാണ് സിറ്റുവേറ്റ് ചെയ്യുന്നത്. ലാരിങ്സ് മറ്റൊരു പേരിൽ കൂടി അറിയപ്പെടും. ഏതാണ് ആ പേര്? ആഡംസ് ആപ്പിൾ എന്നാണ് കേട്ടോ. അപ്പോൾ ലാരിങ്സ് ഉണ്ട്. പിന്നെ ലാരിങ്സിൽ എന്തുണ്ട്? ഒരു പെയർ ലിപ്പ് ലൈക്ക് സ്ട്രക്ചർ ഉണ്ട്. അതിനെ നമ്മൾ വോക്കൽ കോഡ് എന്ന് പറയും. അപ്പോൾ വോക്കൽ കോഡ് ഉണ്ട്. ഇനി ഈ വോക്കൽ കോഡിനെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കുകയാണെങ്കിൽ
വോക്കൽ കോഡ് ഹൊറിസോണ്ടലി ഫ്രണ്ട് ടു ബാക്ക് പൊസിഷനിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ വോക്കൽ കോഡ്സ് ഫ്രണ്ടിൽ എന്താണ് അറ്റാച്ച്ഡ് ആണ്, പക്ഷേ ബാക്കിൽ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? വോക്കൽ കോഡ്സിനെ നമുക്ക് ക്ലോസ് ആയിട്ട് ഇങ്ങനെ വയ്ക്കാനും പറ്റും, അതുപോലെ വൈഡ് അപ്പാർട്ടായിട്ട് വയ്ക്കാനും പറ്റും. അപ്പോൾ ഈ വോക്കൽ കോഡ്സിൻ്റെ ഇൻ ബിറ്റ്വീനുള്ള സ്പേസിനെയാണ് നമ്മൾ ഗ്ലോട്ടിസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്, നമുക്ക് ഗ്ലോട്ടിസിനെ ഒന്നെങ്കിൽ ഷട്ട് ചെയ്ത് വെക്കാൻ പറ്റും, അതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കാനും പറ്റും. എങ്ങനെയാണ്? വോക്കൽ കോഡ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട്. അതായത് വോക്കൽ കോഡ്സിനെ അടുപ്പിച്ച് നിർത്തിക്കൊണ്ട് ഗ്ലോട്ടിസ് ക്ലോസ് ചെയ്ത് വെക്കാനും പറ്റും, വോക്കൽ കോഡ്സിനെ വൈഡ് അപ്പാർട്ടായിട്ട് നിർത്തിക്കൊണ്ട് ഗ്ലോട്ടിസിനെ ഓപ്പൺ ആക്കി വെക്കാനും പറ്റും. ചില സൗണ്ടിൻ്റെ പ്രൊഡക്ഷൻ്റെ സമയത്ത് എന്ത് ചെയ്യും? ഈ വോക്കൽ കോഡ്സ് വൈഡ് അപ്പാർട്ടായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തായിരിക്കും? ഗ്ലോട്ടിസ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ ആ എയറിന് യാതൊരു ഫ്രിക്ഷനോ ബുദ്ധിമുട്ടോ തടസ്സമോ ഒന്നും ഇല്ലാണ്ട് അതിൽ കൂടെ എന്ത് ചെയ്യാൻ പറ്റും? ഫ്രീ ആയിട്ട് പാസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഫ്രീ ആയിട്ട് പാസ് ചെയ്തുകൊണ്ട് സ്പീച്ച് സൗണ്ട്സിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്പീച്ച് സൗണ്ട്സിന് നമ്മൾ എന്തെന്ന് പറയും? ബ്രീത്ത് എന്നാണ് പറയുന്നത്. ആ സ്പീച്ച് സൗണ്ട്സിന് നമ്മൾ എന്ത് പറയും? വോയിസ്ലെസ് സൗണ്ട്സ് എന്ന് കൂടി പറയും കേട്ടോ. ബ്രീത്ത്ഡ് സൗണ്ട്സ് അല്ലെങ്കിൽ വോയിസ്ലെസ് സൗണ്ട്സ് എന്ന് പറയും. ഇനി മറ്റ് ചില സ്പീച്ച് സൗണ്ട്സിൻ്റെ പ്രൊഡക്ഷൻ്റെ സമയത്ത് ഈ വോക്കൽ കോഡ്സ് ലൂസ്ലി ഹെൽഡ് ആയിരിക്കും, ലൂസ്ലി ഹെൽഡ് ടുഗെദർ ആയിരിക്കും. അപ്പം എയർ അതിലെ കൂടെ പാസ് ചെയ്യുമ്പോൾ, ലങ്സിൽ നിന്ന് പുറത്തേക്ക് പുഷ് ചെയ്യുന്ന എയർ അതിലെ കൂടി പാസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഈ വോക്കൽ കോഡ്സ് വൈബ്രേറ്റ് ചെയ്യും. അങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് എന്ത് ചെയ്യും? സൗണ്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ട്സിന് നമ്മൾ എന്തെന്ന് പറയും? വോയിസ് അല്ലെങ്കിൽ വോയിസ്ഡ് സൗണ്ട്സ് എന്ന് പറയും. അപ്പോൾ അതാണ് അവിടുത്തെ ഒരു സൗണ്ട് പ്രൊഡക്ഷൻ്റെ മെക്കാനിസം. ഇനി നമുക്ക് മൂന്നാമത്തെ ക്ലാസിഫിക്കേഷനാണ് നോക്കാനുള്ളത്. അത് എന്താണ്? ആർട്ടിക്കുലേറ്ററി സിസ്റ്റമാണ്. ആർട്ടിക്കുലേറ്ററി സിസ്റ്റത്തിൽ ഏതൊക്കെ ഓർഗൻസ് ഉണ്ട്? ആദ്യമായിട്ട് ഫാരിങ്സ് ഉണ്ട്, പിന്നെ ഓറൽ ക്യാവിറ്റി അതായത് മൗത്ത് ഉണ്ട്, പിന്നെ നാസൽ ക്യാവിറ്റി നോസും ഉണ്ട്. ഇവിടെ സംഭവിക്കുന്നത് ലങ്സിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ആ ഒരു എയർ സ്ട്രീം ലാരിങ്സ് വഴി ഫാരിങ്സിലേക്ക് പാസ് ചെയ്യും. എന്നിട്ട് ഒന്നെങ്കിൽ നേസൽ ക്യാവിറ്റി മൂക്കിൽ കൂടി പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ ഓറൽ ക്യാവിറ്റി വായിൽ കൂടി പുറത്തേക്ക് പോകും. ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു മെക്കാനിസം. അപ്പോൾ ഇതാണ് നമ്മുടെ 3 ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളൊരു ടോപ്പിക് എന്ന് പറയുന്നത് റൂഫ് ഓഫ് ദ മൗത്ത് ആണ്. അത് ഒരു ഇമ്പോർട്ടൻ്റ് ടോപ്പിക് അല്ല, പക്ഷേ നമുക്കത് മനസ്സിലാക്കി വെച്ചാലേ, അല്ലെങ്കിൽ അവിടെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ സംഭവിക്കുന്നു എന്നൊക്കെ അറിഞ്ഞു വെച്ചാലേ ഇനി വരുന്ന കാര്യങ്ങൾ, ഇനി പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് അതും കൂടി നോക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ മൗത്തിൻ്റെ റൂഫിൽ എന്തൊക്കെയുണ്ട്, ഏതൊക്കെ പാർട്ടുണ്ട് എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമ്മുടെ മൗത്തിൻ്റെ റൂഫിൽ എന്തൊക്കെയുണ്ട്? ആദ്യമായിട്ട് ടീത്ത് റിഡ്ജ് ഉണ്ട്, ഹാർഡ് പാലറ്റ് ഉണ്ട്, സോഫ്റ്റ് പാലറ്റ് ഉണ്ട്, അതുപോലെ ഉവ്യൂളയും ഉണ്ട്. നമ്മുടെ അപ്പർ ഫ്രണ്ട് ടീത്ത് ഉണ്ടല്ലോ, അപ്പർ ഫ്രണ്ട് ടീത്തിൻ്റെ തൊട്ട് പിന്നിലായിട്ട് വരുന്ന ഹാർഡ് കോൺവെക്സ് പാർട്ടിനെയാണ് നമ്മൾ ടീത്ത് റിഡ്ജ് എന്ന് പറയുന്നത്. അതുപോലെ ആൽവിയോളാർ റിഡ്ജ് എന്നും ആൽവിയോളോ എന്നും നമ്മൾ ഈ പാർട്ടിനെ പറയുന്നുണ്ട്. ഈ ടീത്ത് റിഡ്ജിൻ്റെ പുറകിലായിട്ട് വരുന്ന ഹാർഡ് കോൺകേവ് ഏരിയയെ നമ്മൾ എന്തെന്ന് പറയും? ഹാർഡ് പാലറ്റ് എന്ന് പറയും. ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ നമ്മുടെ മൗത്തിൻ്റെ റൂഫ് എന്ന് പറയുന്നത് കുറച്ചും കൂടി സോഫ്റ്റ് ആവും, ഫ്ലഷി ആവും. ഈ സോഫ്റ്റ് പോർഷനെയാണ് നമ്മൾ സോഫ്റ്റ് പാലറ്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വീലം എന്നും പറയും കേട്ടോ. ഇനി ഈ വീലത്തിൻ്റെ അല്ലെങ്കിൽ സോഫ്റ്റ് പാലറ്റിൻ്റെ എക്സ്ട്രീം എൻഡിൽ ഫ്ലഷി ആയിട്ടുള്ള ഫിംഗർ ലൈക്ക് സ്ട്രക്ചർ ഉണ്ട്. അതിനെയാണ് നമ്മൾ വ്യൂള എന്ന് പറയും. നമുക്കറിയാം, ഒണ്ണാക്ക് എന്ന് പറയും അല്ലേ, നമുക്കറിയാം. അപ്പോൾ ഇത്രയാണ് റൂഫ് ഓഫ് ദ മൗത്തിലുള്ളത്. ഇത് ഇത്രയും ഓർത്ത് വയ്ക്കുക. നമുക്ക് ഇനി വരുന്ന കുറച്ച് കാര്യങ്ങളിൽ ഇത് ആവശ്യം വരും. ഇനി നമ്മൾ കുറച്ച് ചെറിയ ചെറിയ ടോപ്പിക്സ്, പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ആദ്യം ഓറൽ സൗണ്ട്സും നേസൽ സൗണ്ട്സും എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഓറൽ സൗണ്ട്സ് എന്താണെന്ന് നോക്കാം. ഓറൽ സൗണ്ട്സ് എന്ന് പറയുമ്പോൾ നേസൽ പാസേജ് കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും എയർ എവിടെ കൂടെ എസ്കേപ്പ് ചെയ്യും? മൗത്തിൽ കൂടി മാത്രം എസ്കേപ്പ് ചെയ്യും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ട്സിനെയാണ് നമ്മൾ ഓറൽ സൗണ്ട്സ് എന്ന് പറയുന്നത്. ഇനി നേസൽ സൗണ്ട്സ് ആവട്ടെ, എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഓറൽ പാസേജ് ചില പോയിന്റിൽ, പെർട്ടിക്കുലർ പോയിന്റ്സിൽ ബ്ലോക്ക്ഡ് ആയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും? എയർ മൂക്കിൽ കൂടി മാത്രം എസ്കേപ്പ് ചെയ്യും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ട്സിനെ നമ്മൾ നേസൽ സൗണ്ട്സ് എന്നും പറയും. അപ്പോൾ നമ്മൾ നേരത്തെ റൂഫ് ഓഫ് ദ മൗത്ത് നോക്കി. അതുപോലെ നമുക്ക് നോക്കാനുള്ള ഒരു കാര്യമാണ് ടങ്ക്. ടങ്കിൻ്റെ ഡിവിഷൻ നമുക്ക് നോക്കാനുണ്ട്. അതായത് ഫോണറ്റിക് പേർപ്പസിന് വേണ്ടിയിട്ട് ടങ്കിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് 3 പാർട്ടായിട്ട്. ബാക്ക് ഓഫ് ദ ടങ്ക്, ഫ്രണ്ട് ഓഫ് ദ ടങ്ക്, അതുപോലെ ടിപ്പ് ഓർ ബ്ലേഡ് ഓഫ് ദ ടങ്ക് എന്ന് പറഞ്ഞിട്ട്. അതാണ് നമുക്ക് നോക്കാനുള്ളത്. ബാക്ക് ഓഫ് ദ ടങ്ക് എന്ന് പറയുന്നത് എവിടെയാണ്? നമ്മുടെ സോഫ്റ്റ് പാലറ്റിൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഏറ്റവും ബാക്കിൽ.
ആ സോഫ്റ്റ് പാലറ്റിൻ്റെ നേരെ താഴെയായിട്ട് വരുന്ന അല്ലെങ്കിൽ എഗെയിൻസ്റ്റ് ആയിട്ട് കിടക്കുന്ന ആ ഒരു പാർട്ടിനെയാണ് നമ്മൾ ബാക്ക് ഓഫ് ദ ടങ്ക് എന്ന് പറയുന്നത്. ഇനി ഫ്രണ്ട് ഓഫ് ദ ടങ്ക് ആവട്ടെ ഹാർഡ് പാലറ്റിൻ്റെ നേരെ താഴെയായിട്ട് വരുന്നൊരു പോർഷനാണ്. ഇനി ബ്ലേഡ് ഓർ ടിപ്പ് ഓഫ് ദ ടങ്ക് എന്ന് പറയുന്നത് ടീത്ത് റിജിൻ്റെ നേരെ താഴെയായിട്ട് വരുന്ന പോർഷനാണ്. മനസ്സിലായല്ലോ? അതത്രയേ ഉള്ളൂ, ഒന്ന് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. ഇതുപോലെ നമുക്കിനി ലിപ്പിനെ പറ്റിയും റോസ് ഓഫ് ടീത്തിനെ പറ്റിയും നോക്കാനുണ്ട്. അതായത് നമ്മുടെ റോസ് ഓഫ് ടീത്തിൻ്റെ 2 റോസ്, എസ്പെഷ്യലി ഏത് റോയാണ്, അപ്പർ റോ, ഈ സൗണ്ടിൻ്റെ പ്രൊഡക്ഷനിലൊരു വലിയ പാർട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. അതായത് ഈ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ടിൻ്റെ നേച്ചർ ഡിറ്റർമിൻ ചെയ്യുന്നതിലും അതിന് വലിയ റോളുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടി നോക്കി വെക്കേണ്ടതുണ്ട്. ഒരു സ്പീച്ച് സൗണ്ട്സിൻ്റെ പ്രൊഡക്ഷൻ്റെ അല്ലെങ്കിൽ ആർട്ടിക്കുലേഷൻ്റെ സമയത്ത് ഒരു ആർട്ടിക്കുലേറ്ററി ഓർഗൻ മറ്റൊരു ആർട്ടിക്കുലേറ്ററി ഓർഗൻ്റെ സൈഡിലേക്ക് ടുവേർഡ്സ് ആയിട്ട് എന്ത് ചെയ്യും, മൂവ് ചെയ്യും. ഓക്കെ, അതിൽ ഒരു ഓർഗൻ മൂവ് ചെയ്യും, ആ സമയത്ത് മറ്റേ ഓർഗൻ എന്തായിരിക്കും, സ്റ്റേഷനറി ആയിരിക്കും, അതിന് മൂവ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ മൂവ് ചെയ്യുന്ന ആ ഒരു ഓർഗനെ നമ്മൾ എന്തെന്ന് പറയും, ആക്റ്റീവ് ആർട്ടിക്കുലേറ്റർ എന്നും സ്റ്റേഷനറി ആയിട്ട് ഇരിക്കുന്ന അല്ലെങ്കിൽ പാസീവായിട്ടിരിക്കുന്ന ആ ഒരു ഓർഗനെ നമ്മൾ പാസീവ് ആർട്ടിക്കുലേറ്റർ എന്നും പറയും. അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ ആക്റ്റീവ് ആർട്ടിക്കുലേറ്റേഴ്സും ഏതൊക്കെയാണ് പാസീവ് ആർട്ടിക്കുലേറ്റേഴ്സ് എന്നും അറിയണ്ടേ? നമ്മുടെ ലോവർ ലിപ്പും ടങ്കും ആക്റ്റീവ് ആർട്ടിക്കുലേറ്റേഴ്സാണ്. അപ്പർ ലിപ്പും അതുപോലെ ടീത്തിൻ്റെ അപ്പർ റോയും റൂഫ് ഓഫ് ദ മൗത്തും എപ്പോഴും പാസീവ് ആർട്ടിക്കുലേറ്റേഴ്സാണ്. ഇത് ഒരു സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത്, അതായത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ ടങ്ക് എന്ത് ചെയ്യുന്നുണ്ട്, മൂവ് ചെയ്യുന്നുണ്ട്, മുകളിലേക്ക് മൂവ് ചെയ്യുന്നുണ്ട്. അതേസമയം ആലോചിച്ച് നോക്കൂ, നമ്മുടെ ടീത്തിൻ്റെ അപ്പർ റോ എന്ത് ചെയ്യുന്നുണ്ട്, അതിനൊരു അനക്കവും ഇല്ല അല്ലേ. നമ്മുടെ ടങ്ക് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാണ്, ടുവേർഡ്സ് അപ്പർ റോ ഓഫ് ടീത്താണ് മൂവ് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ലോവർ ലിപ്പ് എപ്പോഴും മുകളിലേക്ക് മൂവ് ചെയ്യാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ അപ്പർ ലിപ്പ് മൂവ് ചെയ്യുന്നില്ല. അപ്പോൾ മൂവ് ചെയ്യുന്നത് ആക്റ്റീവ് ആർട്ടിക്കുലേറ്ററും മൂവ് ചെയ്യാത്തത് പാസീവ് ആർട്ടിക്കുലേറ്ററും. ഇനി നമ്മൾ ഈ സ്പീച്ച് സൗണ്ട്സിൻ്റെ ഒരു ക്ലാസിഫിക്കേഷനാണ് നോക്കാൻ പോകുന്നത്. മേജർ ഡിവിഷൻസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ മേജർ ഡിവിഷൻ എന്ന് പറയുന്ന വവൽസ് ആയിട്ടും കോൺസണൻസ് ആയിട്ടുമാണ്. അപ്പോൾ അതിൽ നമ്മൾ വവൽസിനെ കുറിച്ചാണ് ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ വവൽ സൗണ്ട്സ് എന്ന് പറയുന്ന എങ്ങനത്തെ സൗണ്ട്സ് ആണ്, അല്ലെങ്കിൽ വവൽ സൗണ്ട്സ് എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്? ഈ വവൽ സൗണ്ട്സിൻ്റെ പ്രൊഡക്ഷൻ്റെ സമയത്ത് എയർ വായിൽ കൂടി വളരെ ഫ്രീ ആയിട്ടും കണ്ടിന്യൂസ്ലിയും എന്ത് ചെയ്യും, ഫ്ലോ ചെയ്യും അല്ലെങ്കിൽ മൂവ് ചെയ്യും. അതുപോലെ വളരെ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരു ഫ്രിക്ഷനോ ഓഡിബിൾ ഫ്രിക്ഷണൽ സൗണ്ടോ ഒന്നും ഉണ്ടാവുന്നില്ല. വളരെ ഫ്രീ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മൂവ് ചെയ്യുന്നുണ്ട്. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് മാത്രമല്ല, അൺഅക്കമ്പനൈഡ് ബൈ എനി ഓഡിബിൾ ഫ്രിക്ഷണൽ നോയ്സ്. അങ്ങനെ ഫ്രിക്ഷനൊന്നും ഇല്ലാതെ വളരെ ഫ്രീ ആയിട്ട് ഇങ്ങനെ എയർ മൂവ് ചെയ്യും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ടാണ് ഈ വവൽ സൗണ്ട്സ്. വവൽസിനെ നമ്മൾ ഫർദറായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. എന്തിൻ്റെയൊക്കെ ബേസിൽ? 3 കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ വവൽസിനെ ക്ലാസിഫൈ ചെയ്യുന്നത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് പൊസിഷൻ ഓഫ് ലിപ്സ് ആണ്. രണ്ടാമത്തെ കാര്യം പാർട്ട് ഓഫ് ദ ടങ്ക് റേസ്ഡ്. അപ്പോഴാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ ടങ്കിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഈ സമയത്ത് ഓർമ്മിക്കണം. പിന്നെ മൂന്നാമത്തെ ക്ലാസിഫിക്കേഷൻ എന്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്? ദ ഹൈറ്റ് ടു വിച്ച് ദ ടങ്ക് ഇസ് റേസ്ഡ്. എത്ര ഹൈറ്റിലേക്ക് നമ്മുടെ ടങ്ക് റേസ് ചെയ്യപ്പെടുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് മൂന്നാമത്തെ ക്ലാസിഫിക്കേഷൻ. ഈ 3 ക്ലാസിഫിക്കേഷനും നമുക്ക് നോക്കേണ്ടതുണ്ട്. ആദ്യത്തേത് എങ്ങനെയാണ്? പൊസിഷൻ ഓഫ് ലിപ്സിനെ ബേസ് ചെയ്തിട്ടാണ് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ലിപ്സിൻ്റെ പൊസിഷൻ അനുസരിച്ച് വവൽസിനെ 2 കാറ്റഗറി ആയിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്, റൗണ്ടഡ് എന്നും അൺറൗണ്ടഡ് എന്നും. അപ്പോൾ ഈ റൗണ്ടഡ് വവൽസിൻ്റെ പ്രൊഡക്ഷൻ്റെ സമയത്ത് നമ്മുടെ ലിപ്പ് ഒരു റൗണ്ടഡ് പൊസിഷനിലായിരിക്കും. അതായത് ഈ റൗണ്ടഡ് വവൽസ് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ നമ്മുടെ ലിപ്പ് ഒരു റൗണ്ട് ഷേപ്പിലിങ്ങനെ വരും. അതിനെയാണ് നമ്മൾ റൗണ്ടഡ് വവൽസ് എന്ന് പറയുന്നത്. ഞാനൊരു എക്സാമ്പിൾ പറയാം. പൂൾ എന്ന വാക്കിൽ ഊ എന്നൊന്ന് പറഞ്ഞോക്കെ, ഊ എന്ന് പറയുമ്പോൾ നമ്മുടെ ലിപ്പിങ്ങനെ റൗണ്ടായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അതെന്താണ്? ഒരു റൗണ്ടഡ് വവലാണ്. അപ്പോൾ ആ വവലിൻ്റെ ആർട്ടിക്കുലേഷൻ്റെ സമയത്ത് ലിപ്പ് റൗണ്ടഡ് ഷേപ്പിലിരിക്കും. അങ്ങനെയുള്ളത് റൗണ്ടഡ് വവൽസ്. പക്ഷേ മറ്റ് ചില വവൽസിൻ്റെ ആർട്ടിക്കുലേഷൻ്റെ സമയത്ത് ലിപ്സ് എങ്ങനെയായിരിക്കും? സ്പ്രെഡായിരിക്കും, അതുപോലെ ന്യൂട്രൽ ആയിരിക്കും. അത്തരം വവൽസിനെ നമ്മൾ എന്തെന്ന് പറയും? അൺറൗണ്ടഡ് വവൽസ് എന്ന് പറയും. അവിടെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സീറ്റ് ഈ എന്ന് പറയുമ്പോൾ പറഞ്ഞു നോക്കുമ്പോൾ എങ്ങനെയാണ്? നമ്മുടെ ലിപ്സ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് ന്യൂട്രൽ ആയിട്ടിരിക്കും. അങ്ങനെയുള്ള സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള വവൽസിന് നമ്മൾ എന്തെന്ന് പറയും? അൺറൗണ്ടഡ് വവൽസ് എന്നും പറയും. അത്രയേ ഉള്ളൂ ആദ്യത്തെ ക്ലാസിഫിക്കേഷൻ. രണ്ടാമത്തത് എന്താണ്?
ടങ്ങിൻ്റെ ഏത് പാർട്ടാണ് റേസ് ചെയ്യുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മൾ രണ്ടാമത്തെ ക്ലാസിഫിക്കേഷൻ പറഞ്ഞത്. അതെങ്ങനെയൊക്കെയാണ്? ഫ്രണ്ട് വവൽസ് എന്നും ബാക്ക് വവൽസ് എന്നും അതുപോലെ സെൻട്രൽ വവൽസ് എന്നും പറഞ്ഞിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ഇതിൽ ആദ്യത്തേത് ഫ്രണ്ട് വവൽസ് ആണ്. ഫ്രണ്ട് വവൽസിൻ്റെ പ്രൊഡക്ഷൻ്റെ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ഫ്രണ്ട് ഓഫ് ദ ടങ് ആണ് റേസ് ചെയ്യുന്നത്. എവിടേക്ക്? ഹാർഡ് പാലറ്റിലേക്ക്. ഫ്രണ്ട് ഓഫ് ദ ടങ് ഹാർഡ് പാലറ്റിലേക്ക് റേസ് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും? അതിൻ്റെ ഇടയ്ക്ക് എന്ത് ചെയ്യും? സഫിഷ്യൻറ്റ് സ്പേസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എയറിന് വളരെ ഫ്രീ ആയിട്ട് ഫ്രിക്ഷനൊന്നും ഇല്ലാണ്ട് എസ്കേപ്പ് ചെയ്ത് പോകാൻ പറ്റും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വവൽസ് ആണ് ഫ്രണ്ട് വവൽസ്. ഇനി ബാക്ക് വവൽസിൻ്റെ സമയത്ത് എന്തായിരിക്കും? നമുക്ക് ഊഹിക്കാം അല്ലേ? ബാക്ക് വവൽസിൻ്റെ പ്രൊഡക്ഷൻ്റെ സമയത്ത് എന്ത് സംഭവിക്കും? ബാക്ക് ഓഫ് ദ ടങ് ആണ് റേസ് ചെയ്യുന്നത്. എവിടേക്ക്? ടുവേർഡ്സ് സോഫ്റ്റ് പാലറ്റ്. ബാക്ക് ഓഫ് ദ ടങ്ങിന് നേരെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ നേരെ മുകളിലായിട്ട് കിടക്കുന്നത് എന്താണ്? സോഫ്റ്റ് പാലറ്റാണ്. അപ്പോൾ ബാക്ക് ഓഫ് ദ ടങ് സോഫ്റ്റ് പാലറ്റിലേക്കാണ് റേസ് ചെയ്യപ്പെടുന്നത്. അവിടെയും ആവശ്യത്തിനുള്ള സ്പേസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ ഫ്രിക്ഷൻ ഒന്നും സംഭവിക്കുന്നില്ല. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ട്സിനെ അല്ലെങ്കിൽ വവൽസിനെ നമ്മൾ എന്തെന്ന് പറയും? ബാക്ക് വവൽസ് എന്ന് പറയും. ഇനി സെൻട്രൽ വവൽസിനെ നോക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? സെൻട്രൽ വവൽസിൻ്റെ ആർട്ടിക്കുലേഷൻ്റെ സമയത്ത് സെൻറ്റർ ഓഫ് ദ ടങ് ആണ് റേസ് ചെയ്യുന്നത്. എവിടേക്കാണ് റേസ് ചെയ്യുന്നത്? മൗത്തിൻ്റെ റൂഫിലേക്ക് റേസ് ചെയ്യും. മൗത്തിൻ്റെ റൂഫിലെ ഏത് പാർട്ടിലേക്കാണ്? പാലറ്റും സോഫ്റ്റ് പാലറ്റും മീറ്റ് ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്കാണ്. അതായത് ടങ്ങിൻ്റെ സെൻറ്റർ പോർഷൻ എന്ത് ചെയ്യും? ഹാർഡ് പാലറ്റും സോഫ്റ്റ് പാലറ്റും മീറ്റ് ചെയ്യുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് റേസ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വവൽസ് ആണ് സെൻട്രൽ വവൽസ് എന്ന് പറയുന്നത്. അപ്പോൾ 2 ക്ലാസിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു. മൂന്നാമത് എന്തിനെ ബേസ് ചെയ്തിട്ടൊരു ക്ലാസിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞു? ഏത് ഹൈറ്റിലേക്ക് അല്ലെങ്കിൽ എത്ര ഹൈറ്റിലേക്കാണ് ടങ് റേസ് ചെയ്യുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അവിടെ 4 ആയിട്ടാണ് വവൽസിനെ ക്ലാസിഫൈ ചെയ്യുന്നത്. ആദ്യത്തേത് ഹൈ ഓർ ക്ലോസ്, രണ്ടാമത്തെ ലോ ഓർ ഓപ്പൺ, മൂന്നാമത്തെ ഹാഫ് ഹൈ ഓർ ഹാഫ് ക്ലോസ്, നാലാമത്തെ ഹാഫ് ലോ ഓർ ഹാഫ് ഓപ്പൺ. നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുന്ന സമയത്ത് വേണമെങ്കിൽ എഴുതി വെച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിൽ നിൽക്കാൻ സാധ്യതയില്ല, മറന്നുപോകും. അപ്പോൾ ആദ്യത്തെ നമുക്ക് നോക്കാം. ഹൈ ഓർ ക്ലോസ് ആണ്. സിമ്പിളായിട്ട് പറയാം, കോംപ്ലിക്കേറ്റഡ് ആക്കിയാൽ കൺഫ്യൂസ്ഡ് ആവും. അപ്പോൾ ആദ്യത്തെ ഹൈ ഓർ ക്ലോസ് ആണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഈ വവൽസിൻ്റെ പ്രൊഡക്ഷൻ്റെ സമയത്ത് ടങ് എന്ത് ചെയ്യും? റേസ് ചെയ്യും. എവിടേക്ക് റേസ് ചെയ്യും? ക്ലോസ് ടു ദ റൂഫ് ഓഫ് ദ മൗത്ത്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ടങ് റേസ് ചെയ്യും. എവിടേക്ക് റേസ് ചെയ്യും? ക്ലോസ് ടു ദ റൂഫ് ഓഫ് ദ മൗത്ത് ആണ് റേസ് ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ ഹൈ ഓർ ക്ലോസ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് ലോവർ ഓപ്പൺ വവൽസ് ആണ്. ഈ വവൽസിൻ്റെ പ്രൊഡക്ഷൻ്റെ സമയത്ത് ടങ് എന്ത് ചെയ്യും? ലോവർ ചെയ്യുകയാണ് ചെയ്യുന്നത് ടുവേർഡ്സ് ദ ബോട്ടം ഓഫ് ദ മൗത്ത്. മൗത്തിൻ്റെ ബോട്ടത്തിലേക്ക് ടങ് ലോവർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ എന്താണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? അപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന വവൽസ് ആണ് ലോവർ ഓപ്പൺ വവൽസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ ഹാഫ് ക്ലോസിന് എന്താണ് സംഭവിക്കുന്നത്? ടങ് ഒക്കുപൈ ചെയ്യുന്നത് 1/3 ഓഫ് ദ ഡിസ്റ്റൻസ് ഫ്രം ക്ലോസ് ടു ഓപ്പൺ ആണ്. അതുപോലെ ഹാഫ് ഓപ്പൺ ആണെങ്കിൽ 2/3 ഓഫ് ദ ഡിസ്റ്റൻസുമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വവൽസിൻ്റെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വവൽസിൻ്റെ തന്നെ മറ്റൊരു ക്ലാസിഫിക്കേഷനാണ് ടെൻസ് വവൽസ് എന്നും ലാക്സ് വവൽസ് എന്നും. അതായത് നമ്മുടെ ടങ്ങിൻ്റെ സ്റ്റേറ്റ് ഓഫ് ടെൻഷൻ അടിസ്ഥാനപ്പെടുത്തി വവൽസിനെ എന്തെന്നാണ് ടെൻസ് വവൽസ് എന്നും ലാക്സ് വവൽസ് എന്നും പറഞ്ഞിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് ചില ആർട്ടിക്കുലേഷൻ്റെ അതായത് ചില വവൽസിൻ്റെ ആർട്ടിക്കുലേഷൻ്റെ സമയത്ത് ടങ്ങിന് ഒരു ഗ്രേറ്റർ ഡിഗ്രി ഓഫ് ടെൻഷൻ കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള വവൽസിനെ നമ്മൾ എന്തെന്ന് പറയും? ടെൻസ് വവൽസ് എന്ന് പറയും. ഓക്കെ, ഇവിടെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലീപ്പ് എന്ന് പറയുന്നതിൽ ഈ കുറച്ചും കൂടി ടെൻഷൻ ഉണ്ടല്ലേ, അവിടെ കുറച്ചും കൂടി നമ്മൾ ഫോഴ്സ് കൊടുക്കുന്നുണ്ട്. അതേസമയം ലിപ്പ് എന്ന് പറയുമ്പോൾ ആ ഒരു ടെൻഷൻ വേണ്ട, ലിപ്പ് അത്രയും മതി. അപ്പോൾ ചില വവൽസിൻ്റെ ആർട്ടിക്കുലേഷൻ്റെ സമയത്ത് നമ്മൾ ടങ്ങിന് കുറച്ചധികം ടെൻഷൻ കൊടുക്കേണ്ടി വരും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് നമ്മൾ ടെൻസ് വവൽസ് എന്ന് പറയും. അതേ സമയത്ത് മറ്റ് ചില വവൽസിൻ്റെ ആർട്ടിക്കുലേഷന് അത്രയ്ക്കുള്ള ടെൻഷനൊന്നും വേണ്ട, അല്ലെങ്കിൽ മസിൽസിന് അല്ലെങ്കിൽ ടങ്ങിനൊക്കെ വളരെ റിലാക്സ്ഡ് ആയിട്ട് ലാക്സ് പൊസിഷനിൽ ഇരിക്കാൻ പറ്റും. അത്തരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന വവൽസിനെ നമ്മൾ എന്തെന്ന് പറയും? ലാക്സ് വവൽസ് എന്നും പറയും. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഡിഫ്തോങ്സ് എന്തെന്നാണ്. ഡിഫ്തോങ്സിൻ്റെ മറ്റൊരു പേരാണ് വവൽ ഗ്ലൈഡ്സ്. അങ്ങനെ ഓർക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം ഓർത്തു വയ്ക്കാൻ പറ്റും. വവൽ ഗ്ലൈഡ്സ്, ഡിഫ്തോങ്സിൻ്റെ മറ്റൊരു പേര് വവൽ ഗ്ലൈഡ്സ് എന്നാണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഡിഫ്തോങ്സിൻ്റെ ആർട്ടിക്കുലേഷൻ്റെ സമയത്ത് ടങ് എന്ത് ചെയ്യും? ഒരു പെർട്ടിക്കുലർ വവൽ പൊസിഷനിൽ നിന്ന് തുടങ്ങി അവിടെ നിന്ന് മൂവ് ചെയ്ത് മറ്റൊരു വവൽ പൊസിഷനിലേക്ക് പോകും. അതായത് ഒരു വവൽ പൊസിഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ടങ് മറ്റൊരു വവൽ പൊസിഷനിലേക്ക് മൂവ് ചെയ്യാണ് ഇവിടെ ചെയ്യുന്നത്. ഈ ഒരു മൂവ്മെൻറ്റ് സംഭവിക്കുന്നത് ഒരു സിംഗിൾ സിലബിളിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? ഡിഫ്തോങ്സ് എന്ന് പറഞ്ഞാൽ വവൽ ഗ്ലൈഡ്സ് ആണെന്ന് അതുകൊണ്ടാണ് പറയുന്നത്.
അല്ലെങ്കിൽ വവൽസ് വിത്ത് ചേഞ്ചിങ് ക്വാളിറ്റി എന്ന് പറയാം. ഓക്കെ, പക്ഷേ എന്ത് സംഭവിക്കണം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഗ്ലൈഡ് അല്ലെങ്കിൽ ഈ ഒരു പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നത് എന്തിനകത്ത് സംഭവിക്കണം? ഒരു സിംഗിൾ സിലബിളിനകത്ത് തന്നെ സംഭവിക്കണം. എങ്കിൽ മാത്രമേ അതൊരു ഡിഫ്തോങ് ആവുള്ളൂ. അല്ലെങ്കിൽ ഇതിനെന്തെന്ന് പറയും? സീക്വൻസ് ഓഫ് 2 വവൽസ് എന്നേ പറയുള്ളൂ. നമ്മൾ ഡിഫ്തോങ് ആയിട്ടൊന്നും കൺസിഡർ ചെയ്യില്ല. അപ്പോൾ ഒന്നുകൂടി പറയാം, ഡിഫ്തോങ്ങിനെ നമ്മൾ വവൽ ഗ്ലൈഡ്സ് എന്നും പറയും. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇത്തരം വവൽസിൻ്റെ ആർട്ടിക്കുലേഷൻ്റെ സമയത്ത് ടങ്ക് ഒരു വവൽ പൊസിഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് മറ്റൊരു വവൽ പൊസിഷനിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ വവൽ ഗ്ലൈഡ്സിനെ മറ്റൊരു പേരിൽ കൂടി പറയും. എന്തെന്നാണ് പറയുന്നത്? വവൽസ് വിത്ത് ചേഞ്ചിങ് ക്വാളിറ്റി എന്ന് പറയും. പിന്നെ ഈ ഒരു മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഒരു ഗ്ലൈഡ് ഒരു ഒറ്റ സിലബിളിൻ്റെ ഉള്ളിൽ തന്നെ സംഭവിക്കുകയും വേണം. ഓക്കെ, ഇനി നമുക്ക് ഡിഫ്തോങ്സിൻ്റെ ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അത് എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? ഡിറക്ഷൻ ഇൻ വിച്ച് ദ ഗ്ലൈഡ് ടേക്ക് പ്ലേസ്. ഈ ഗ്ലൈഡ് ടേക്ക് പ്ലേസ് ചെയ്യുന്ന ആ ഒരു ഡയറക്ഷനെ ബേസ് ചെയ്തിട്ട് ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്. നമ്മൾ എങ്ങനെയാണ് ക്ലാസിഫൈ ചെയ്യുന്നത്? എങ്ങനെ ക്ലാസിഫൈ ചെയ്യും? ക്ലോസിങ് ഡിഫ്തോങ്സ് എന്നും സെൻറ്ററിങ് ഡിഫ്തോങ്സ് എന്ന് പറഞ്ഞിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ക്ലോസിങ് ഡിഫ്തോങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ക്ലോസിങ് ഡിഫ്തോങ്സിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ഗ്ലൈഡ് സംഭവിക്കുന്നത് ഒരു വവൽ പൊസിഷനിൽ നിന്ന് തുടങ്ങി മറ്റൊരു വവൽ പൊസിഷനിലേക്കാണ് പോകുന്നതെന്ന് നമുക്കറിയാം. ഈ മറ്റൊരു വവൽ പൊസിഷൻ എന്ന് പറയുന്നത് ഏത് വവലായിരിക്കും? ക്ലോസ് ഓർ ഹൈ വവലായിരിക്കും. അതായത് ഒരു വവലിൽ നിന്ന് തുടങ്ങി മറ്റൊരു ക്ലോസ് വവൽ അല്ലെങ്കിൽ ഹൈ വവലിലേക്കാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ അതിനെ നമ്മൾ എന്തെന്ന് പറയും? ക്ലോസിങ് ഡിഫ്തോങ് എന്ന് പറയും. ഈ ക്ലോസിങ് ഡിഫ്തോങ്ങിനെ തന്നെ നമ്മൾ വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്? ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിങ് ഡിഫ്തോങ് എന്ന് പറഞ്ഞിട്ടും റിട്രാക്റ്റിംഗ് ഡിഫ്തോങ് എന്ന് പറഞ്ഞിട്ട് പിന്നെയും ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിങ് ഡിഫ്തോങ്ങിലാണെങ്കിൽ ഈ ഗ്ലൈഡ് സംഭവിക്കുന്നത് ഫ്രണ്ട് വവൽ പൊസിഷനിലായിരിക്കും. റിട്രാക്റ്റിംഗ് ഡിഫ്തോങ്ങിലാണെങ്കിൽ ഗ്ലൈഡ് ബാക്ക് വവലിൻ്റെ ഡയറക്ഷനിലേക്കായിരിക്കും സംഭവിക്കുന്നത്. മനസ്സിലായോ? ഞാൻ ഒന്നുകൂടി പറയാം. എന്താണ് നമ്മൾ നോക്കിയത്? ഡിഫ്തോങ്സ് എന്താണെന്നാണ് നോക്കിയത്. ഡിഫ്തോങ്സിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ക്ലോസിങ് ഡിഫ്തോങ് എന്നും സെൻറ്ററിങ് ഡിഫ്തോങ് എന്നും. ക്ലോസിങ് ഡിഫ്തോങ്ങിൽ ടങ്ക് ഒരു വവൽ പൊസിഷനിൽ നിന്ന് തുടങ്ങി എന്താണ് ഒരു ഹൈ വവൽ അല്ലെങ്കിൽ ഒരു ക്ലോസ് വവൽ, ഹൈ വവലും ക്ലോസ് വവലും ഒന്നാണ്. അപ്പോൾ ഒരു വവൽ പൊസിഷനിൽ നിന്ന് തുടങ്ങി മറ്റൊരു ക്ലോസ് വവലിൻ്റെ അടുത്തേക്കാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ അതിനെ നമ്മൾ എന്തെന്ന് പറയും? ക്ലോസിങ് ഡിഫ്തോങ് എന്ന് പറയും. ക്ലോസിങ് ഡിഫ്തോങ്ങിനെ നമ്മൾ പിന്നെയും ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. എന്തായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്? ഫ്രണ്ടിങ് ഡിഫ്തോങ് എന്നും റിട്രാക്റ്റിംഗ് ഡിഫ്തോങ് എന്നും പറഞ്ഞ് പിന്നെയും ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിങ് ഡിഫ്തോങ്ങിൽ എന്താണ് സംഭവിക്കുന്നത്? ഗ്ലൈഡ് ഏത് പൊസിഷനിലേക്കാണ് നടക്കുന്നത്? ഫ്രണ്ട് വവലിൻ്റെ പൊസിഷനിലേക്ക്. അതായത് ടങ്ക് ഒരു സ്ഥലത്തു നിന്ന് മൂവ് ചെയ്തിട്ട് ഒരു ഫ്രണ്ട് വവലിൻ്റെ അടുത്തേക്കാണ് മൂവ് ചെയ്ത് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അതെന്താണ്? ഫ്രണ്ടിങ് ഡിഫ്തോങ് ആണ്. ഇനി റിട്രാക്റ്റിംഗ് ഡിഫ്തോങ്ങിലാണെങ്കിൽ എന്താണ്? ഒരു ബാക്ക് വവലിൻ്റെ അടുത്തേക്കാണ് ടങ്ക് മൂവ് ചെയ്യുന്നത്. ഒരു വവൽ പൊസിഷനിൽ നിന്ന് തുടങ്ങി ഒരു ബാക്ക് വവലിൻ്റെ അടുത്തേക്കാണ് പോകുന്നതെങ്കിൽ നമ്മളതിനെ റിട്രാക്റ്റിംഗ് ഡിഫ്തോങ് എന്നും പറയും. ഇനി നമുക്ക് സെൻറ്ററിങ് ഡിഫ്തോങ് ആണ് നോക്കാനുള്ളത്. അതും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പറയുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണ് ഗ്ലൈഡ് അല്ലെങ്കിൽ ആ ഒരു മൂവ്മെൻറ്റ് എവിടേക്കാണ് സംഭവിക്കുന്നത്? സെൻട്രൽ വവലിൻ്റെ അടുത്തേക്കാണ് സംഭവിക്കുന്നത്. ഒരു വവൽ പൊസിഷനിൽ നിന്ന് തുടങ്ങി മറ്റൊരു സെൻട്രൽ വവലിൻ്റെ അടുത്തേക്കാണ് മൂവ് ചെയ്ത് പോകുന്നതെങ്കിൽ അല്ലെങ്കിൽ ഗ്ലൈഡ് ആ ഒരു ഡയറക്ഷനിലാണ് നടക്കുന്നതെങ്കിൽ നമ്മളതിന് സെൻറ്ററിങ് ഡിഫ്തോങ് എന്ന് പറയും. ഇനി നമ്മൾ നോക്കുന്നത് ഫാളിംഗ് ഡിഫ്തോങ്ങും അതുപോലെ റൈസിംഗ് ഡിഫ്തോങ്ങും ആണ്. ആദ്യം നമുക്ക് ഫാളിംഗ് ഡിഫ്തോങ് നോക്കാം. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഫസ്റ്റ് എലമെൻറ്റിന് ഗ്രേറ്റർ പ്രോമിനൻസ് ഓഫ് അട്ടറൻസ് കാണും സെക്കൻഡ് എലമെൻറ്റിനെക്കാളും. അതായത് ഈ ഒരു ഡിഫ്തോങ് അട്ടറൻസിൽ വരുമ്പോൾ അല്ലെങ്കിൽ അട്ടർ ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ എലമെൻറ്റിനാണ് കൂടുതൽ പ്രോമിനൻസ് കിട്ടുക രണ്ടാമത്തെ എലമെൻറ്റിനെക്കാളും. അതിനെ നമ്മൾ എന്തെന്ന് പറയും? ഫാളിംഗ് ഡിഫ്തോങ് എന്ന് പറയും. എല്ലാ ക്ലോസിംഗ് ഡിഫ്തോങ്ങും, ഇംഗ്ലീഷിലെ എല്ലാ ക്ലോസിംഗ് ഡിഫ്തോങ്ങും എന്താണ്? ഫാളിംഗ് ആണ്. ഇനി നമ്മൾ നോക്കുന്നത് എന്താണ്? റൈസിംഗ് ഡിഫ്തോങ് ആണ്. ഇവിടെ എന്തായിരിക്കും? ഇവിടെ സെക്കൻഡ് എലമെൻറ്റിനാണ് പ്രോമിനൻസ്. അട്ടറൻസിൽ വരുമ്പോൾ സെക്കൻഡ് എലമെൻറ്റിനാണ് പ്രോമിനൻസ് ഫസ്റ്റ് എലമെൻറ്റിനെക്കാളും. അങ്ങനെയുള്ളതിനെ നമ്മൾ റൈസിംഗ് ഡിഫ്തോങ് എന്നും പറയും. വളരെ സിമ്പിളായിട്ട് ഓർത്ത് വയ്ക്കാം. എങ്ങനെയാണ്? ഫാളിംഗ് ഡിഫ്തോങ്ങിൽ ഫസ്റ്റ് എലമെൻറ്റിനാണ് പ്രോമിനൻസ്, സെക്കൻഡ് എലമെൻറ്റിന് പ്രോമിനൻസ് കുറവാണ്. അപ്പോൾ എന്താണ്? ഇങ്ങനെ ഒന്ന് മുകളിൽ നിന്ന് താഴേക്ക് കുറഞ്ഞു വരികയാണ് അല്ലേ? ഫോൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓർത്ത് വയ്ക്കാൻ വേണ്ടി പറയുന്നതാണ് കേട്ടോ. ആദ്യത്തേനാണ് പ്രോമിനൻസ് കൂടുതൽ, രണ്ടാമത്തേന് പ്രോമിനൻസ് കുറവാണ്. അപ്പോൾ കൂടുതൽ നിന്ന് കുറവിലേക്കാണ് വരുന്നത്, താഴേക്കാണ് വരുന്നത്. അപ്പോൾ എന്താണ്? ഫാളിംഗ് ഡിഫ്തോങ് ആണ്. ഇനി റൈസിംഗ് ഡിഫ്തോങ്ങിൻ്റെ കാര്യത്തിൽ എന്താണ്? ആദ്യത്തേന് പ്രോമിനൻസ് കുറവാണ്, രണ്ടാമത്തേനാണ് പ്രോമിനൻസ് കൂടുതൽ. അപ്പോൾ പ്രോമിനൻസ് കുറവ് നിന്ന് കൂടുതലേക്കാണ്, മുകളിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റൈസിംഗ് ഡിഫ്തോങ് അങ്ങനെ ഓർത്ത് വെച്ചിരുന്നാലും മതി.
ഇനി നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്. വേറൊന്നുമല്ല, അത് സിലബിളാണ്. സിലബിൾ എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വവൽസും കോൺസണൻസും എല്ലാം സിലബിളായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് സിലബിൾ? സിലബിൾ എന്ന് പറഞ്ഞാൽ ഒറ്റ സെൻറ്റൻസിൽ നമുക്ക് ഇങ്ങനെ പറയാം, നാച്ചുറൽ ഡിവിഷൻ ഓഫ് സ്പീച്ചാണ് സിലബിൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുകയാണെങ്കിൽ, ഹ്യൂമൻ എന്നൊരു വാക്ക്, അതിനെ നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്യാം. ഹ്യൂ എന്നും മെൻ എന്നും കട്ട് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ സ്പീച്ചിൻ്റെ ഒരു നാച്ചുറൽ ഡിവിഷനാണ് അവിടെ സംഭവിക്കുന്നത്. അത്തരത്തിലുള്ള നാച്ചുറൽ ഡിവിഷനെയാണ് നമ്മൾ സിലബിൾ എന്ന് പറയുന്നത്. ഇനി ഒരു വാക്കിൽ എത്ര സിലബിൾ ഉണ്ട് എന്നതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ വാക്കുകളെ എന്ത് ചെയ്യുന്നുണ്ട്? ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. മോണോസിലബിക് എന്നും ഡൈസിലബിക് എന്നും പോളിസിലബിക് എന്നും പറഞ്ഞിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അതായത് ഒരു സിലബിളേ ഉള്ളെങ്കിൽ മോണോസിലബിക്, 2 സിലബിൾ ഉണ്ടെങ്കിൽ ഡൈസിലബിക്, 2ൽ കൂടുതലുണ്ടെങ്കിൽ പോളിസിലബിക്. ഇങ്ങനെയാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നത്. ഇനി നമ്മൾ കുറച്ചും കൂടി ക്ലോസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ എന്താണ്? വവ്വലാണ് ഒരു സിലബിളിൻ്റെ ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. വവ്വലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എലമെൻറ്റ് അല്ലെങ്കിൽ ന്യൂക്ലിയസ്. അതിന് നമ്മൾ സിലബിക് സെഗ്മെൻറ്റ് എന്നുകൂടി പറയുന്നുണ്ട്. ഓക്കെ, ഇനി ബാക്കി വരുന്ന സെഗ്മെൻറ്റ്സ് എന്ന് പറയുമ്പോൾ മെയിൻലി കോൺസണൻസ് ആണ്. അതിനെ നമ്മൾ നോൺ സിലബിക് അല്ലെങ്കിൽ മാർജിനൽസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു സിലബിളിന് ഉറപ്പായിട്ടും ഒരു ന്യൂക്ലിയസ് ഉണ്ടായിരിക്കും. ഈ ന്യൂക്ലിയസ് എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? വവ്വലായിരിക്കും. പിന്നെ മാർജിനൽസ് ചിലപ്പോൾ കാണും, കാണാതെയും ഇരിക്കാം. മാർജിനൽ എന്ന് പറയുമ്പോൾ കോൺസണൻ്റ് ആയിരിക്കും. അപ്പോൾ ഈ മാർജിനൽ കോൺസണൻസ് ന്യൂക്ലിയസിൻ്റെ സൈഡിലായിട്ടാണ് വരുന്നത്. ന്യൂക്ലിയസ് അതായത് വവൽസ് നടുക്ക് വരും, അതിന് 2 സൈഡിലും ആര് വരും? കോൺസണൻസ് വരും. കോൺസണൻസ് ചിലപ്പോൾ ഇല്ലാതെയും വരും. ഓക്കെ, ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഇല്ലാണ്ട് വരും. അപ്പോൾ ഈ ഒരു ന്യൂക്ലിയസിൻ്റെ അല്ലെങ്കിൽ വവ്വലാണല്ലോ ന്യൂക്ലിയസ്. അപ്പോൾ ന്യൂക്ലിയസിൻ്റെ മുമ്പ് വരുന്ന ഈ ഒരു മാർജിനൽസിനെ അല്ലെങ്കിൽ മാർജിനൽ കോൺസണൻസ് പ്രെസീഡിങ് ദ ന്യൂക്ലിയസ്, അതിനെ നമ്മൾ എന്തെന്ന് പറയും? റിലീസിങ് കോൺസണൻസ് എന്നും, ഈ ന്യൂക്ലിയസിനെ ഫോളോ ചെയ്ത് വരുന്ന എന്താണ് ഈ മാർജിനൽ കോൺസണൻസിനെ നമ്മൾ അറസ്റ്റിംഗ് കോൺസണൻസ് എന്നും പറയും. ഓക്കെ, ഇത്രയും മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇത്രയും നേരം നമ്മൾ വവൽസിനെ കുറിച്ച് സംസാരിച്ച് ഇപ്പോൾ കോൺസണൻസിലെത്തി നിൽക്കുകയാണ്. ഇനി കോൺസണൻസിനെ കുറിച്ച് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് നോക്കാനുണ്ട്. ഇനി കുറച്ച് ശ്രദ്ധിച്ചിരിക്കുക, കൺഫ്യൂസ്ഡ് ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ കോൺസണൻസിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. വവൽസ് കഴിഞ്ഞു. കോൺസണൻസിനെ പറ്റി സംസാരിക്കുമ്പോൾ കോൺസണൻസിനെ നമ്മൾ 3 അല്ലെങ്കിൽ 3 ക്രൈറ്റീരിയയുടെ ബേസിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. 3 ക്രൈറ്റീരിയയുടെ ബേസിൽ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് പ്ലേസ് ഓഫ് ആർട്ടിക്കുലേഷനാണ്. അതായത് ഓർഗൻസ്, ഏതൊക്കെ ഓർഗൻസ് ഇൻവോൾവ് ആയിട്ടുണ്ട് എന്നാണ് പ്ലേസ് ഓഫ് ആർട്ടിക്കുലേഷൻ. രണ്ടാമത്തത് മാനർ ഓഫ് ആർട്ടിക്കുലേഷൻ. മൂന്നാമത്തത് സ്റ്റേറ്റ് ഓഫ് ഗ്ലോട്ടിസ്. ഇങ്ങനെ 3 കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ കോൺസണൻസിനെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്, പ്ലേസ് ഓഫ് ആർട്ടിക്കുലേഷൻ. അതായത് ഏതൊക്കെ ആർട്ടിക്കുലേറ്ററി ഓർഗൻസ് അല്ലെങ്കിൽ ആ ആർട്ടിക്കുലേറ്ററി ഓർഗൻ്റെ ഏത് പോയിൻ്റ് അല്ലെങ്കിൽ ഏത് പെർട്ടിക്കുലർ പ്ലേസ് ആണ് ആ ഒരു ആർട്ടിക്കുലേഷനിൽ ഇൻവോൾവ് ആയിട്ടുള്ളത് എന്ന് നോക്കിയിട്ട് കോൺസണൻസിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യും. എങ്ങനെയൊക്കെ ക്ലാസിഫൈ ചെയ്യും? കുറച്ചധികം ക്ലാസിഫിക്കേഷൻസ് വരുന്നുണ്ട്. ഏതൊക്കെയാണ് ക്ലാസിഫിക്കേഷൻ? ലേബിയൽ, ദന്തൽ, ആൽവിയോളാർ, പോസ്റ്റ് ആൽവിയോളാർ, പലേറ്റോ ആൽവിയോളാർ, പലേറ്റൽ, വീലാർ, ഗ്ലോട്ടൽ. ഇങ്ങനെ 8 ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഓരോന്നായിട്ട് നോക്കണം. അപ്പോൾ ആദ്യത്തേത് ലേബിയലാണ്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ലേബിയൽ സൗണ്ട്സ് എന്ന് പറയുമ്പോൾ ഈ സൗണ്ട്സിൻ്റെ പ്രൊഡക്ഷൻ്റെ അല്ലെങ്കിൽ ആർട്ടിക്കുലേഷൻ്റെ സമയത്ത് ഇവിടെ ലിപ്സ് ഇൻവോൾവ് ആയിട്ടുണ്ട്. ലേബിയൽ എന്ന് പറയുമ്പോൾ ലിപ്സ് ഇൻവോൾവ് ആയിട്ടുള്ളതിനെയാണ് നമ്മൾ ലേബിയൽ സൗണ്ട്സ് എന്ന് പറയുന്നത്. ഇതിനെ തന്നെ നമ്മൾ ബൈലേബിയൽ എന്നും ലേബിയോ ദന്തൽ എന്നും ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ബൈലേബിയൽ എന്ന് പറയുമ്പോൾ 2 ലിപ്സും ഇൻവോൾവ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ ബൈലേബിയൽ എന്ന് പറയും. അപ്പോൾ 2 ലിപ്സും ഇൻവോൾവ് ആകുമ്പോൾ ലോവർ ലിപ്പായിരിക്കും ഉറപ്പായിട്ടും ആക്റ്റീവ് ആർട്ടിക്കുലേറ്ററും, അപ്പർ ലിപ്പിന് മൂവ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ. അപ്പം അപ്പർ ലിപ്പ് പാസീവ് ആർട്ടിക്കുലേറ്ററും ആയിരിക്കും. ഇനി ലേബിയോ ദന്തൽ എന്ന് പറയുമ്പോൾ അവിടെ അപ്പർ ഓഫ് ദ ടീത്തും ലോവർ ലിപ്പുമാണ് വരുന്നത്. ലേബിയോ എന്ന് പറഞ്ഞാൽ ലിപ്പും, ദന്തൽ എന്ന് പറയുമ്പോൾ പല്ലും. അപ്പോൾ അപ്പർ ഓഫ് ടീത്തും വരുന്നുണ്ട്, ലിപ്പും വരുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ലേബിയോ ദന്തൽ സൗണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ആക്റ്റീവ് ആർട്ടിക്കുലേറ്റർ എന്തായിരിക്കും? ലോവർ ലിപ്പായിരിക്കും. പാസീവ് ആർട്ടിക്കുലേറ്റർ എന്ന് പറയുന്നത് അപ്പർ ഓഫ് ദ ടീത്ത് ആയിരിക്കും. അതാണ് ലേബിയൽ സൗണ്ട്സ് എന്ന് പറയുന്നത്. ഓക്കെ, അത് കഴിഞ്ഞു.
ഇനി രണ്ടാമത്തത് ദന്തൽ. ദന്തൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇവിടെ ആരൊക്കെ ആയിരിക്കും ഇൻവോൾവ് ആയിട്ടുള്ളത്. ഉറപ്പായിട്ടും പല്ലുണ്ടാവും അല്ലേ, ടീത്ത് ഉണ്ടാവും, പിന്നെ ലിപ്പുണ്ട്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ടിപ്പ് ഓഫ് ദ ടങ്ക് അപ്പർ ഓഫ് ടീത്തിലേക്ക് റേസ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ടിപ്പ് ഓഫ് ദ ടങ്കും ഉണ്ട്, അപ്പർ ഓഫ് ടീത്തും ഉണ്ട്. അത്തരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ടാണ് എന്ത്? ദന്തൽ സൗണ്ട്. ആക്റ്റീവ് ആർട്ടിക്കുലേറ്റർ ടിപ്പ് ഓഫ് ദ ടങ്ക് ആണ്, പാസീവ് ആർട്ടിക്കുലേറ്റർ അപ്പർ ഓഫ് ദ ടീത്ത് ആണ്. ഇനി മൂന്നാമത്തത് ആൽവിയോളാർ സൗണ്ട്സ് ആണ്. ആൽവിയോളാർ സൗണ്ട്സിൻ്റെ ആർട്ടിക്കുലേഷൻ്റെ സമയത്ത് ടിപ്പ് അല്ലെങ്കിൽ ബ്ലേഡാണ്, ടങ്കിൻ്റെ ടിപ്പ് അല്ലെങ്കിൽ ബ്ലേഡാണ് എന്ത് ചെയ്യുന്നത്? റേസ് ചെയ്യുന്നത്. എവിടേക്കാണ് റേസ് ചെയ്യുന്നത്? ടുവേർഡ്സ് ആൽവിയോളാർ റിഡ്ജ്. ആൽവിയോളാർ റിഡ്ജിന് നമ്മൾ ടീത്ത് റിഡ്ജ് എന്നും ആൽവിയോളോ എന്നൊക്കെ പറയുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ടിപ്പാണ് റേസ് ചെയ്യുന്നത് ടങ്കിൻ്റെ. എവിടേക്ക്? ആൽവിയോളാർ റിഡ്ജിലേക്കാണ് റേസ് ചെയ്യുന്നത്. അങ്ങനെയാണ് ആൽവിയോളാർ സൗണ്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓരോന്നിൻ്റെയും പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഓർഗൻസ്, ഏതൊക്കെ ഓർഗൻസ് ഇൻവോൾവ് ആയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നേരത്തെ ഓർഗൻസിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ട്സാണ് ആൽവിയോളാർ സൗണ്ട്സ്. അപ്പം ഉറപ്പായിട്ടും ടിപ്പായിരിക്കും, ടിപ്പ് ഓഫ് ദ ടങ്ക് ആയിരിക്കും ആക്റ്റീവ് ആർട്ടിക്കുലേറ്റർ. നമ്മുടെ ടീത്ത് റിഡ്ജ് അല്ലെങ്കിൽ ആൽവിയോളാർ റിഡ്ജാണ് പാസീവ് ആർട്ടിക്കുലേറ്റർ. ഇനി പോസ്റ്റ് ആൽവിയോളാർ. ആൽവിയോളാർ നമ്മൾ പഠിച്ചു. അപ്പോൾ പോസ്റ്റ് ആൽവിയോളാർ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ടിപ്പ് ഓഫ് ദ ടങ്ക് എവിടേക്കാണ് റേസ് ചെയ്യുന്നത്? അഗെയിൻസ്റ്റ് ദ ബാക്ക് പാർട്ട് ഓഫ് ദ ടീത്ത് റിഡ്ജ് ഓർ ആൽവിയോളാർ റിഡ്ജ്. ആൽവിയോളാർ റിഡ്ജ് അല്ലെങ്കിൽ ടീത്ത് റിഡ്ജിൻ്റെ ബാക്ക് പാർട്ടിലേക്ക്. ആൽവിയോളാറിൽ നമ്മൾ പറഞ്ഞു എവിടേക്കാണ്? ആൽവിയോളാർ റിഡ്ജിലേക്ക് റേസ് ചെയ്യുമെന്ന് പറഞ്ഞു. പോസ്റ്റ് ആൽവിയോളാർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ബാക്കിലേക്ക്, ബാക്ക് ഓഫ് ദ ടീത്ത് റിഡ്ജിലേക്കാണ് റേസ് ചെയ്യുന്നത്. അത്തരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് പോസ്റ്റ് ആൽവിയോളാർ സൗണ്ട്സ്. ഇങ്ങനെ കണക്ട് ചെയ്ത് ആലോചിച്ച് വെച്ചാൽ മതി, അല്ലെങ്കിൽ തെറ്റിപ്പോവും. അപ്പം ആൽവിയോളാറിലാണെങ്കിൽ ടിപ്പ് ഓഫ് ദ ടങ്ക് ആൽവിയോളാർ റിഡ്ജിലേക്ക് റേസ് ചെയ്തു. പോസ്റ്റ് ആൽവിയോളാർ ആവുമ്പോൾ അതിൻ്റെ ബാക്കിലേക്ക്, ടീത്ത് റിഡ്ജിൻ്റെ ബാക്കിലേക്ക്. ടിപ്പ് ഓഫ് ദ ടങ്ക് റേസ്ഡ് അഗെയിൻസ്റ്റ് ദ ബാക്ക് പാർട്ട് ഓഫ് ദ ടീത്ത് റിഡ്ജ് അല്ലെങ്കിൽ ആൽവിയോളാർ റിഡ്ജ്. ഓക്കെ, അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ ആരായിരിക്കും ആക്റ്റീവ് ആർട്ടിക്കുലേറ്റർ എന്ന് പറയുന്നത്? ടിപ്പ് ഓഫ് ദ ടങ്ക് ആണ്. അതുപോലെ ആൽവിയോളാർ റിഡ്ജിൻ്റെ ബാക്ക് പാർട്ടാണ് പാസീവ് ആർട്ടിക്കുലേറ്റർ. ഇനി പലേറ്റോ ആൽവിയോളാർ. അപ്പോൾ ആൽവിയോളാർ എന്താണെന്ന് നമുക്കറിയാം. പലേറ്റോ ആൽവിയോളാർ ആണ് ഇനി നോക്കാനുള്ളത്. ഇവിടെ രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതായത് ഇവിടെ ആൽവിയോളാർ ആർട്ടിക്കുലേഷൻ നടക്കുന്നുണ്ട്. ആൽവിയോളാർ ആർട്ടിക്കുലേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞു, ടിപ്പ് ഓഫ് ദ ടങ്ക് റൈസ്ഡ് അഗെയിൻസ്റ്റ് എന്താണ്? ആൽവിയോളാർ റിഡ്ജ്. അതിവിടെ സംഭവിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ എന്തും കൂടെ സംഭവിക്കുന്നുണ്ട്, വേറൊരു സംഭവം കൂടി. അതാണ് നമ്മൾ പലേറ്റൽ എന്ന് പറയുന്നത്. അലോങ് വിത്ത് ആൽവിയോളാർ ആർട്ടിക്കുലേഷൻ ഫ്രണ്ട് ഓഫ് ദ ടങ്ക് ഇസ് റേസ്ഡ് ടുവേർഡ്സ് ഹാർഡ് പാലറ്റ്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നുണ്ട്? ആൽവിയോളാർ ആർട്ടിക്കുലേഷൻ ഓൾറെഡി നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ടങ്കിൻ്റെ എന്ത് ചെയ്യുന്നുണ്ട്? ഫ്രണ്ട് പോർഷൻ എവിടേക്ക് റേസ് ചെയ്യുന്നുണ്ട്? ഹാർഡ് പാലറ്റിലേക്ക് റേസ് ചെയ്യുന്നുണ്ട്. അതിനെയാണ് പലേറ്റോ ആൽവിയോളാർ എന്ന് പറയുന്നത്. അപ്പം ആക്റ്റീവ് ആർട്ടിക്കുലേറ്റേഴ്സ് എന്തൊക്കെയുണ്ട്? രണ്ട് ആക്റ്റീവ് ആർട്ടിക്കുലേറ്റേഴ്സും രണ്ട് പാസീവ് ആർട്ടിക്കുലേറ്റേഴ്സും വരും. ഇവിടെ ആക്റ്റീവ് ആർട്ടിക്കുലേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ടിപ്പ് ഓഫ് ദ ടങ്ക് വരും. അതുപോലെ എന്ത് വരും? ടങ്കിൻ്റെ ഫ്രണ്ട് പോർഷനും ഫ്രണ്ട് ഓഫ് ദ ടങ്കും വരും. പാസീവ് ആർട്ടിക്കുലേറ്റർ എന്ന് പറയുമ്പോൾ ടീത്ത് റിഡ്ജും വരും, ഹാർഡ് പാലറ്റും വരും. ഇവിടെ രണ്ടെണ്ണം സംഭവിക്കുന്നുണ്ട്. പലേറ്റലും ആൽവിയോളാറും രണ്ട് കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. ഇനി അടുത്ത് വരുന്നതാണ് പലേറ്റൽ. അപ്പോൾ നമ്മൾ നേരത്തെ പലേറ്റോ ആൽവിയോളാർ പഠിച്ചു. അപ്പോൾ നമുക്ക് ആൽവിയോളാർ ഓൾറെഡി അറിയാം. അതിൻ്റെ കൂടെ വേറൊരു സംഭവം കൂടി വന്നപ്പോഴാണ് പലേറ്റോ ആൽവിയോളാർ ആയത്. ആ ഒരു സംഭവം എന്തായിരുന്നു? ഫ്രണ്ട് ഓഫ് ദ ടങ്ക് റേസ്ഡ് ടുവേർഡ്സ് ഹാർഡ് പാലറ്റ്. അപ്പം അത് തന്നെയാണ് പലേറ്റൽ എന്ന് പറയുന്നത്. ആ പലേറ്റോ ആൽവിയോളാറിൽ പലേറ്റൽ മാത്രം സെപ്പറേറ്റ് ആയിട്ട് എടുത്താൽ അതാണ് പലേറ്റൽ. അവിടെ എന്താണ് സംഭവിക്കുന്നത്? ടങ്ക് എവിടേക്ക് റേസ് ചെയ്യാണ്? ഹാർഡ് പാലറ്റിലേക്ക് റേസ് ചെയ്യാണ്. സിമ്പിളാണ്. ഇവിടെ ആക്റ്റീവ് ആർട്ടിക്കുലേറ്റർ എന്ന് പറയുന്നത് ടങ്കാണ്, പാസീവ് ആർട്ടിക്കുലേറ്റർ എന്ന് പറയുന്നത് ഹാർഡ് പാലറ്റാണ്. ഇത് വീലാറാണ്. വീലാറിൻ്റെ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? നമുക്കറിയാം, വീലം എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് പാലറ്റ് ആണ്. അപ്പോൾ ബാക്ക് ഓഫ് ദ ടങ്ക് എവിടേക്കാണ്? സോഫ്റ്റ് പാലറ്റിലേക്കാണ് റേസ് ചെയ്യുന്നത്. നമുക്കറിയാം എപ്പോഴും ടങ്കാണ് റേസ് ചെയ്യുന്നത്. ഇനി ഏത് പാർട്ടിലേക്കാണ് റേസ് ചെയ്യുന്നത് എന്നറിയണമെങ്കിൽ, അല്ലെങ്കിൽ അത് ഓർത്ത് വെക്കണമെങ്കിൽ ഈ ഒരു പേരുകൾ മാത്രം ഓർത്ത് വെച്ചാൽ മതി. ഇനി ടങ്കിൻ്റെ ഏത് പാർട്ടാണ് റേസ് ചെയ്യുന്നത് എന്ന് ഡൗട്ട് വരുന്നെങ്കിൽ ഇവിടെ തന്നെ നോക്കിയാൽ മതി. എന്താണ്? വീലം എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് പാലറ്റ് ആണ്. അപ്പോൾ സോഫ്റ്റ് പാലറ്റിലേക്കാണ് ടങ്ക് റേസ് ചെയ്യുന്നത്. ഇനി ടങ്കിൻ്റെ ഏത് പാർട്ടാണെന്ന് അറിയണമെങ്കിൽ വീലത്തിൻ്റെ നേരെ താഴെയായിട്ട് അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് പാരലായിട്ട് കിടക്കുന്നത് ഏതാണ്? ബാക്ക് ഓഫ് ദ ടങ്ക് ആണ്. അപ്പോൾ ബാക്ക് ഓഫ് ദ ടങ്ക് റേസ്ഡ് ടുവേർഡ്സ് സോഫ്റ്റ് പാലറ്റ് അല്ലെങ്കിൽ വീലം. അത്രയേ ഉള്ളൂ വീലാർ. എല്ലാത്തിൻ്റെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഇവിടെ ബാക്ക് ഓഫ് ദ ടങ്ക് ആണ് ആക്റ്റീവ് ആർട്ടിക്കുലേറ്റർ. അപ്പോൾ ടങ്കും ലിപ്പും ഒക്കെ ഉണ്ടെങ്കിൽ ലോവർ ലിപ്പും ടങ്കും ഒക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും ആക്റ്റീവ് ആർട്ടിക്കുലേറ്റർ ആയിട്ട് വരുന്നത്.
ഇവിടെ ബാക്ക് ഓഫ് ദ ടങ് ഉണ്ട്, അപ്പോൾ അതാണ് ആക്റ്റീവ് ആർട്ടിക്കുലേറ്റർ. പാസീവ് ആർട്ടിക്കുലേറ്റർ സോഫ്റ്റ് പാലറ്റ് ആണ്. അവസാനത്തത് ഗ്ലോട്ടലാണ്. ഗ്ലോട്ടൽ സൗണ്ട്സ് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഗ്ലോട്ടസിലാണ്. ഇവിടെ 2 വോക്കൽ കോഡ്സ് ഉണ്ട് നമുക്ക്. ആ വോക്കൽ കോഡ്സ് ആണ് ആർട്ടിക്കുലേറ്റേഴ്സ്. 2 വോക്കൽ കോഡ്സും ആക്റ്റീവ് ആർട്ടിക്കുലേറ്റേഴ്സ് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ആദ്യത്തെ ക്ലാസിഫിക്കേഷൻ. അപ്പോൾ അത് കുറച്ച് ട്രിക്കി ആയിട്ട് ആലോചിച്ച് വെച്ചാൽ നമുക്ക് തെറ്റാണ്ട് എഴുതാൻ പറ്റും. ഇനി നമ്മൾ മാനർ ഓഫ് ആർട്ടിക്കുലേഷനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസിഫിക്കേഷനാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ മാനർ ഓഫ് ആർട്ടിക്കുലേഷനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസിഫിക്കേഷൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ആദ്യത്തേത് പ്ലോസീവ്സ് ആണ്, രണ്ടാമത്തേത് ആഫ്രിക്കേറ്റ്സ് ആണ്, 3 ഫ്രിക്കറ്റീവ്സ്, 4 ലാറ്ററൽ, 5 നേസൽസ്, 6 ട്രിൽ ഓർ റോള്, 7 ഫ്രിക്ഷൻലെസ് കണ്ടിന്യൂവൻസ്, 8 സെമി വോവൽസ് ഓർ അപ്രോക്സിമൻസ്. ഇത്രയാണ് ആ ഒരു ക്ലാസിഫിക്കേഷൻ. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്നത് പ്ലോസീവ് ആണ്. പ്ലോസീവിൻ്റെ ആർട്ടിക്കുലേഷൻ്റെ സമയത്ത് അല്ലെങ്കിൽ പ്ലോസീവ് കോൺസണൻസിൻ്റെ ആർട്ടിക്കുലേഷൻ്റെ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? എയർ സ്ട്രീം ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ വെച്ച് കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? ആർട്ടിക്കുലേറ്റേഴ്സ് രണ്ടും തമ്മിൽ എന്തായാലും 2 ആർട്ടിക്കുലേറ്റേഴ്സ് കാണുമല്ലോ. ഈ 2 ആർട്ടിക്കുലേറ്റേഴ്സ് തമ്മിൽ ഫോം കോണ്ടാക്റ്റിൽ വരും. അങ്ങനെ ഫോം കോണ്ടാക്റ്റിൽ വരുമ്പോൾ എയർ സ്ട്രീമിനെ അവിടെ ബ്ലോക്ക് ചെയ്യും. ഇങ്ങനെ എയർ സ്ട്രീം ബ്ലോക്ക് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ആർട്ടിക്കുലേറ്റേഴ്സിൻ്റെ ഉള്ളിൽ ഒരു എയർ പ്രഷർ ബിൽഡ് ചെയ്യും. ഇങ്ങനെ എയർ പ്രഷർ ബിൽഡ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് പെട്ടെന്നൊരു മൊമെൻറ്റിൽ ഈ ആർട്ടിക്കുലേറ്റേഴ്സ് തമ്മിലുള്ള ഈ ഫോം കോണ്ടാക്റ്റ് അങ്ങ് വിട്ടിട്ട് എന്ത് ചെയ്യും? ഓപ്പൺ ആവും. സഡൻലി ആർട്ടിക്കുലേറ്റേഴ്സ് സെപ്പറേറ്റ് ആവും. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എയർ പ്രഷർ ബിൽഡ് ചെയ്ത് നിൽക്കുകയല്ലേ, അത് ഒരു പ്ലോസീവ് സൗണ്ടോടുകൂടി പുറത്തേക്ക് വരും. ഓക്കെ, അങ്ങനെയാണ് ഈ പ്ലോസീവ് സൗണ്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? കംപ്ലീറ്റ് ക്ലോഷറും അതിനനുബന്ധിച്ച് ഒരു സഡൻ റിലീസും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു പ്ലോസീവ് സൗണ്ടോടുകൂടി എയർ പുറത്തേക്ക് വരും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ട്സിനെ നമ്മൾ പ്ലോസീവ്സ് എന്ന് പറയും. ഒരു എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഈ പ്ലോസീവ് കോൺസണൻസ് പ്, ബ് ഒക്കെ പ്ലോസീവ് കോൺസണൻസ് ആണ്. അപ്പം നമുക്കറിയാം, നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം. പ് എന്ന് പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? പ് എന്ന് പറയുമ്പോൾ 2 ചുണ്ടുകൾ, അതായത് 2 ആർട്ടിക്കുലേറ്റേഴ്സ് തമ്മിൽ ഫോം കോണ്ടാക്റ്റിൽ വരും. ഇങ്ങനെ അടഞ്ഞ് ഇരിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ പ്. അപ്പോൾ 2 ചുണ്ടും തമ്മിൽ ക്ലോസ് കോണ്ടാക്റ്റിൽ വരുമ്പോൾ, 2 ആർട്ടിക്കുലേറ്റേഴ്സ് തമ്മിൽ ക്ലോസ് കോണ്ടാക്റ്റിൽ വരുമ്പോൾ അകത്ത് എന്ത് ചെയ്യും? അപ്പോൾ ഈ എയറിന് പുറത്തേക്ക് പോകാൻ പറ്റില്ല, ചുണ്ട് രണ്ടും അടഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ അകത്തൊരു എയർ പ്രഷർ ബിൽഡ് ചെയ്യും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? പെട്ടെന്ന് ആ ചുണ്ട് അങ്ങ് തുറന്നു കൊടുക്കും. പെട്ടെന്ന് ഈ ഓറൽ പാസേജ് ഇങ്ങനെ തുറന്നു കൊടുക്കുമ്പോൾ ഒരു പ്ലോസീവ് സൗണ്ടോട് കൂടി പ് എന്നുള്ള ആ പ്ലോസീവ് സൗണ്ടോട് കൂടി എയർ പുറത്തേക്ക് വരും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ട്, അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? പ്ലോസീവ്സ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ തന്നെ 2 ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ 2 വെറൈറ്റി വരുന്നുണ്ട്. ആദ്യത്തേത് ഇൻകംപ്ലീറ്റ് പ്ലോസീവ് ആണ്, രണ്ടാമത്തേത് നേസൽ പ്ലോസീവ്. ഇൻകംപ്ലീറ്റ് പ്ലോസീവ് എന്ന് പറയുമ്പോൾ അവിടെ 2 പ്ലോസീവ് കോൺസണൻസ് അടുത്തടുത്ത് വരുന്നുണ്ട്. അതായത് ഒരു പ്ലോസീവ് കോൺസണൻറ്റിനെ ഫോളോ ചെയ്ത് മറ്റൊരു പ്ലോസീവ് കോൺസണൻറ്റ്, 2 പ്ലോസീവ് കോൺസണൻസ് അടുത്തടുത്ത് വരുമ്പോൾ ആദ്യത്തെ പ്ലോസീവ് കോൺസണൻറ്റിനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പ്രൊനൗൺസ് ചെയ്യുന്നില്ല. അത് കംപ്ലീറ്റ് ആയിട്ട് പ്രൊനൗൺസ് ചെയ്ത് കഴിയുന്നതിന് മുന്നേ തന്നെ രണ്ടാമത്തെ പ്ലോസീവ് കോൺസണൻറ്റ് കയറി വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടാകുന്നതിനെയാണ് നമ്മൾ, അല്ലെങ്കിൽ അത്തരത്തിൽ സംഭവിക്കുമ്പോഴാണ് നമ്മൾ ഇൻകംപ്ലീറ്റ് പ്ലോസീവ്സ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തേത് നേസൽ പ്ലോസീവ് ആണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? നേരത്തെ 2 പ്ലോസീവ് കോൺസണൻസ് അടുത്തടുത്താണ് വരുന്നതെങ്കിൽ ഇവിടെ ഒരു പ്ലോസീവ് കോൺസണൻറ്റും അതിനെ ഫോളോ ചെയ്തുകൊണ്ട് ഒരു നേസൽ സൗണ്ടുമാണ് വരുന്നത്. അപ്പോൾ എന്ത് സംഭവിക്കും? സാധാരണഗതിയിൽ ഒരു പ്ലോസീവ് കോൺസണൻറ്റ് എങ്ങനെയാണോ പ്രൊനൗൺസ് ചെയ്യുന്നത് ആ ഒരു പ്രൊനൗൺസിയേഷൻ ഇവിടെ പോസിബിൾ ആവില്ല. കാരണം ഇതിനെ ഫോളോ ചെയ്തുകൊണ്ട് ഒരു നേസൽ സൗണ്ട് ഉണ്ട്. സാധാരണഗതിയിൽ നമ്മളൊരു പ്ലോസീവ് കോൺസണൻറ്റിനെ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ ഈ എയർ വായി കൂടിയാണ് പുറത്തേക്ക് പോകുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ആ ഒരു എയർ നോസ് വഴി, നാസൽ പാസേജ് വഴിയാണ് പുറത്തേക്ക് പോകുന്നത്. അതിനെയാണ് നമ്മൾ നേസൽ പ്ലോസീവ്സ് എന്ന് പറയുന്നത്. അതായത് ഒരു പ്ലോസീവ് കോൺസണൻറ്റും അതിനെ ഫോളോ ചെയ്തുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി ഫോളോ ചെയ്തുകൊണ്ട് ഒരു നേസൽ സൗണ്ടും വരുമ്പോൾ ഇവിടെ എന്ത് സംഭവിക്കും? സാധാരണ എയർ വായിക്കൂടെ പുറത്തു പോകുന്നതിന് പകരം ഇവിടെ ആ എയർ മൂക്കിൽ കൂടി പുറത്തു പോകും. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് നമ്മൾ നേസൽ പ്ലോസീവ്സ് എന്നും പറയും. അത്രേ ഉള്ളൂ. ഇനി അടുത്തത് ആഫ്രിക്കേറ്റ്സ് ആണ്. ആഫ്രിക്കേറ്റ്സിൻ്റെ ആർട്ടിക്കുലേഷൻ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? അവിടെയും ഒരു കംപ്ലീറ്റ് ക്ലോഷർ തന്നെയാണ് സംഭവിക്കുന്നത്. ഓറൽ പാസേജും അതുപോലെ നേസൽ പാസേജും കംപ്ലീറ്റ്ലി ബ്ലോക്ക് ആവുന്നുണ്ട്. പക്ഷേ ആ ഓറൽ ക്ലോഷർ റിമൂവ് ആവുന്നുണ്ട്. നമ്മൾ പ്ലോസീവ്സിൽ പറഞ്ഞു അത് ഭയങ്കര സഡൻ ആയിട്ടാണ് റിമൂവ് ആവുന്നതെന്ന്, അല്ലെങ്കിൽ സഡൻ ആയിട്ടാണ് ഓപ്പൺ ആവുന്നതെന്ന്.
ഇവിടെ പക്ഷേ അങ്ങനെയല്ല, വളരെ പതിയെയാണ് ഓപ്പൺ ആവുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പോലെ ഒരു എക്സ്പ്ലോസീവ് സൗണ്ട് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. പക്ഷേ എന്താണ്, പകരം ഒരു ഓഡിബിൾ ഫ്രിക്ഷനാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, മനസ്സിലായില്ലേ? അതായത് ആഫ്രിക്കേറ്റ്സിൽ ഈ എയറിൻ്റെ റിലീസ് വളരെ ഗ്രാജുവലായിട്ടാണ് സംഭവിക്കുന്നത്. പക്ഷേ പ്ലോസിവിൽ ഒരു സഡൻ റിലീസാണ് സംഭവിക്കുന്നത്. ഓക്കെ, അതാണ് ആഫ്രിക്കേറ്റ്സിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. അടുത്തത് ഫ്രിക്കറ്റീവ്സ് ആണ്. ഫ്രിക്കറ്റീവ്സിൻ്റെ ആർട്ടിക്കുലേഷൻ്റെ സമയത്ത് ഈ രണ്ട് ആർട്ടിക്കുലേറ്റേഴ്സും വളരെ അടുത്ത് വരുന്നുണ്ട്. അതായത് കംപ്ലീറ്റ്ലി ബ്ലോക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ രണ്ടും കൂടെ ഒരുമിച്ച് ചേർന്ന് ക്ലോസ് ചെയ്യുന്നില്ല, പക്ഷേ വളരെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു നാരോ സ്പേസ് ഉണ്ട്. പക്ഷേ എയറിന് ഭയങ്കര ഫ്രീ ആയിട്ട് പാസ് ചെയ്യാൻ പറ്റില്ല, സ്പേസ് നാരോ ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞെങ്ങിയാണ് എയർ അതിലെ കൂടെ പാസ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഓഡിബിൾ ഫ്രിക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഹിസ്സിങ് സൗണ്ട് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഫ്രിക്കറ്റീവ്സിൻ്റെ കാര്യം. ഇനി വരുന്നത് ലാറ്ററലാണ്. ലാറ്ററലിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഓറൽ പാസേജ് സെൻറ്ററിൽ ബ്ലോക്ക്ഡ് ആയിരിക്കും, പക്ഷേ സൈഡ്സിൽ ഓപ്പൺ ആയിരിക്കും. ഇംഗ്ലീഷിന് ഒരു ലാറ്ററലേ ഉള്ളൂ, ല് ആണ് ആ ഒരു ലാറ്ററൽ. ഇതിൻ്റെ പ്രൊഡക്ഷൻ്റെ സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ടിപ്പ് ഓഫ് ദ ടങ്ക് ആൽവിയോളാർ റിഡ്ജിലേക്ക് റേസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ റേസ് ചെയ്യുമ്പോൾ ഓറൽ പാസേജ് എന്ത് ചെയ്യും, സെൻറ്ററിൽ ബ്ലോക്ക് ആവും. പക്ഷേ സൈഡ് എന്ത് ചെയ്യും, ടങ്ക് സൈഡ്സിൽ ലോവർ ചെയ്തിട്ട് അവിടെ ഓപ്പൺ ആയിരിക്കും. അപ്പം എയറിന് ആ സൈഡുകൾ കൂടി പാസ് ചെയ്യാൻ പറ്റും. അങ്ങനെ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതാണ് ലാറ്ററൽ സംഭവിക്കുന്നത്. വരുന്നത് നേസൽസ് ആണ്. നേസൽസിൻ്റെ പ്രൊഡക്ഷൻ്റെ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്, സോഫ്റ്റ് പാലറ്റ് ലോവേർഡ് ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും, നേസൽ പാസേജ് ഓപ്പൺ ആയിരിക്കും, പക്ഷേ ഓറൽ പാസേജ് ചില പർട്ടിക്കുലർ പോയിന്റിൽ കംപ്ലീറ്റ്ലി ബ്ലോക്ക്ഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഓറൽ പാസേജ് ക്ലോസ്ഡ് ആണെന്ന് പറഞ്ഞല്ലോ, നേസൽ ഓപ്പണുമാണ്. അപ്പോൾ എയർ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും നോസിലൂടെയാണ് എസ്കേപ്പ് ചെയ്യുന്നത്. അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ടിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നെയ്സൽസ് എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മ് എന്ന് പറയുന്ന സൗണ്ട് നെയ്സലാണ്. മ് എന്ന് പറയുന്ന സൗണ്ടിൻ്റെ ആർട്ടിക്കുലേഷൻ്റെ സമയത്ത് എന്താണ് സംഭവിക്കുന്നത്, ലിപ്സ് തമ്മിൽ ഒരു ഫേം കോണ്ടാക്റ്റിൽ വരുന്നുണ്ട്. അങ്ങനെ ഓറൽ പാസേജ് ബ്ലോക്ക് ആവുന്നുണ്ട്. സോഫ്റ്റ് പാലറ്റ് ലോ ആയിരിക്കും, അതുകൊണ്ട് തന്നെ നേസൽ പാസേജ് ഓപ്പൺ ആയിരിക്കും. അതിലെ കൂടെയാണ് എയർ എസ്കേപ്പ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ അല്ലേ? ഇനി അടുത്ത് വരുന്നത് ട്രിൽ ഓർ റോളാണ്. ട്രിൽ ഓർ റോളിൽ എന്താണ് സംഭവിക്കുന്നത്, അവിടെ ശരിക്കും ഒരു സീരീസ് ഓഫ് ടാപ്സ് തന്നെ വായ്ക്കകത്ത് സംഭവിക്കുന്നുണ്ട്. അതായത് ആക്റ്റീവ് ആർട്ടിക്കുലേറ്റർ എന്ത് ചെയ്യുന്നുണ്ട്, പാസീവ് ആർട്ടിക്കുലേറ്ററിൻ്റെ അടുത്തേക്ക് മൂവ് ചെയ്തിട്ട് മൾട്ടിപ്പിൾ ടൈംസ് എന്ത് ചെയ്യുന്നുണ്ട്, സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. ആക്റ്റീവ് ആർട്ടിക്കുലേറ്റർ ഇസ് മെയ്ഡ് ടു സ്ട്രൈക്ക് അഗെയിൻസ്റ്റ് ദ പാസീവ് ആർട്ടിക്കുലേറ്റർ. അത് ഒരുപാട് തവണ ഇതുപോലെ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്, ഒരു സീരീസ് പോലെ. അങ്ങനെയാണ് അവിടെ സംഭവിക്കുന്നത്. അടുത്തത് ഫ്രിക്ഷൻലെസ് കണ്ടിന്യൂവൻസ് ആണ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, ഫ്രിക്ഷൻലെസ് കണ്ടിന്യൂവൻസ് എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കോൺസ്റ്റൻസ് ഒരു പ്രൊലോങ്ഡ് സമയത്തേക്ക്, അല്ലെങ്കിൽ ഒരു ലോങ് ടൈമിലേക്ക് യാതൊരു ഓഡിബിൾ ഫ്രിക്ഷനും പ്രൊഡ്യൂസ് ചെയ്യാണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട്. സോഫ്റ്റ് പാലറ്റ് റേസ്ഡ് ആയിരിക്കും. അങ്ങനെ നേസൽ പാസേജിനെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ ആർട്ടിക്കുലേറ്റേഴ്സ് തമ്മിൽ അടുത്ത് വരുമെങ്കിലും ഒരു കംപ്ലീറ്റ് ക്ലോഷർ ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഫ്രിക്ഷൻ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ഇങ്ങനെയാണ് ഫ്രിക്ഷൻലെസ് കണ്ടിന്യൂവൻസ് എന്ത് ചെയ്യുന്നത്, ആർട്ടിക്കുലേറ്റ് ചെയ്യുന്നത്. ഇനി വരുന്നത് സെമി വോവൽസ് ആണ്. സെമി വോവൽസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ, സെമി വോവൽസ് ഗ്ലൈഡിങ് സൗണ്ട്സ് ആണ്. അതായത് നമ്മുടെ ഓർഗൻ ഓഫ് സ്പീച്ച് ഉണ്ടല്ലോ, സ്പീച്ച് ഓർഗൻ, ഒരു വവൽ പൊസിഷനിൽ നിന്ന് മറ്റൊരു വവൽ പൊസിഷനിലേക്ക് ഗ്ലൈഡ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ഫ്രിക്ഷൻലെസ് കണ്ടിന്യൂവൻസ് ഉണ്ടല്ലോ, ഫ്രിക്ഷൻലെസ് കണ്ടിന്യൂവൻസിനെയും സെമി വോവൽസിനെയും കൂടെ ഒരുമിച്ച് നമ്മൾ പറയുന്നതാണ് അപ്രോക്സിമൻസ് എന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ ആ ഒരു ക്ലാസിഫിക്കേഷൻ. ഇനി നമ്മൾ പറഞ്ഞു മറ്റൊരു ക്ലാസിഫിക്കേഷൻ കൂടി ഉണ്ടെന്ന് പറഞ്ഞു. എന്തിനെ ബേസ് ചെയ്തിട്ടാണ് ആ ഒരു ക്ലാസിഫിക്കേഷൻ, സ്റ്റേറ്റ് ഓഫ് ഗ്ലോട്ടസിനെ നോക്കിയിട്ടാണ് ആ ഒരു ക്ലാസിഫിക്കേഷൻ വരുന്നത്. സ്റ്റേറ്റ് ഓഫ് ഗ്ലോട്ടസ് എന്ന് പറയുമ്പോൾ ഗ്ലോട്ടസ് ഓപ്പൺ ആണോ അതോ ക്ലോസ്ഡ് ആണോ എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ക്ലോസ്ഡ് ആണോ ഓപ്പൺ ആണോ എന്നത് നോക്കിയിട്ട് വവൽസിനെ ആണോ വോയിസ്ലെസ് ആണോ എന്ന് ക്ലാസിഫൈ ചെയ്യാറുണ്ട്. അത്രയുമാണ് ആ ഒരു ക്ലാസിഫിക്കേഷൻ വരുന്നത്. മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ അതും കഴിഞ്ഞു. നമ്മൾ വവൽ എന്താണെന്ന് നോക്കി, വവലിൻ്റെ ക്ലാസിഫിക്കേഷൻസ് നോക്കി, പിന്നെ എന്ത് നോക്കി, കോൺസണൻസിനെ നോക്കി, കോൺസണൻസിൻ്റെ ക്ലാസിഫിക്കേഷൻ നോക്കി. അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്ന ടോപ്പിക്ക് ഫോണറ്റിക്സ് ആൻഡ് ഫൊണോളജി ആണെന്ന് പറഞ്ഞു. നമ്മൾ ഫോണറ്റിക്സിനെ കുറിച്ച് മാത്രമേ സംസാരിച്ചുള്ളൂ, ഫൊണോളജിയെക്കുറിച്ച് സംസാരിച്ചില്ല. ഇനി നമ്മൾ ഫൊണോളജിയിലേക്ക് വരികയാണ്. എന്താണ് ഫൊണോളജി? ഫൊണോളജിയെ നമുക്ക് സിംപ്ലി ഇങ്ങനെ പറയാം, ഫൊണോളജി ഇസ് ദ സ്റ്റഡി ഓഫ് സെലക്ഷൻ ആൻഡ് ഓർഗനൈസേഷൻ ഓഫ് സ്പീച്ച് സൗണ്ട്സ് ഇൻ എ ലാംഗ്വേജ്. ഒരു ഭാഷയിൽ
സ്പീച്ച് സൗണ്ട്സിനെ എങ്ങനെയൊക്കെ സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, ആ സെലക്ട് ചെയ്ത സ്പീച്ച് സൗണ്ട്സ് എങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്യപ്പെട്ടിരിക്കുന്നു, എങ്ങനെയൊക്കെ ഓർഗനൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നതിനെ പറ്റിയുള്ള സ്റ്റഡിയാണ് ഫൊണോളജി എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് ഫൊനീംസിനെ പറ്റിയാണ്. അപ്പോൾ എന്താണ് ഫൊനീംസ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഏതൊരു ഭാഷ എടുത്ത് നോക്കിയാലും നമുക്കറിയാം കുറേ അധികം വവൽസും കോൺസണൻസും ഉണ്ട്. അതുണ്ടെങ്കിലേ ഭാഷയുള്ളൂ അല്ലേ. അതെല്ലാം കൂടി ചേർന്നിട്ടാണ് സൗണ്ട് സിസ്റ്റം തന്നെ ഫോം ചെയ്തിരിക്കുന്നത്. ഈ സൗണ്ട്സിനെ എല്ലാം നമുക്ക് കുറച്ച് ലിമിറ്റഡ് നമ്പർ ഓഫ് ഗ്രൂപ്പ്സ് ആയിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഈ എല്ലാ സൗണ്ട്സിനെയും വവൽസ് ആവട്ടെ കോൺസണൻസ് ആവട്ടെ എല്ലാത്തിനെയും നമുക്ക് ഒരു ലിമിറ്റഡ് നമ്പർ ഓഫ് ഡിസ്റ്റിങ്ക്റ്റീവ് സൗണ്ട് യൂണിറ്റ്സ് ആയിട്ട് ഗ്രൂപ്പ് ചെയ്യാൻ പറ്റും. ഈ ഡിസ്റ്റിങ്ക്റ്റീവ് സൗണ്ട് യൂണിറ്റ്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, ഒരു ഭാഷയുടെ ഫൊനീം എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ ഫൊനീംസ് എന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ ഒന്നും കൂടി നോക്കുകയാണെങ്കിൽ ഒരു ഫൊനീം എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഭാഷയുടെ സൗണ്ട് സിസ്റ്റം എടുത്ത് നോക്കുമ്പോൾ അതിലത്തെ സ്മോളസ്റ്റ് ഡിസ്റ്റിങ്ക്റ്റീവ് യൂണിറ്റ് ഓഫ് സൗണ്ടാണ് ഫൊനീം. അതായത് സ്മോളസ്റ്റ് ഡിസ്റ്റിങ്ക്റ്റീവ് സൗണ്ട് യൂണിറ്റിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ആ ഭാഷയുടെ ഫൊനീം എന്ന് പറയുന്നത്. ഇംഗ്ലീഷിലാവട്ടെ 44 ഫൊനീംസ് ആണ് ഉള്ളത്. ഇനി ഫൊനീംസിനെ നമുക്ക് ഡിസ്റ്റിങ്ക്റ്റീവ് എന്നും കോൺട്രാസ്റ്റീവ് എന്നും തരംതിരിക്കാം. അതായത് ഒരു ഫൊനീമിനെ മറ്റൊരു ഫൊനീം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു മീനിങ് ചേഞ്ച് ഉണ്ടാവും അല്ലേ. അതായത് ഫോർ എക്സാമ്പിൾ പെറ്റ് എന്നുള്ളൊരു വാക്ക്, പെറ്റിൽ പ് മാറ്റി ഞാൻ ബ് കൊടുക്കുകയാണ്. അപ്പോൾ അത് പെറ്റ് എന്തായി, ബെറ്റായി, വളരെ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു വാക്കായി, അതിന് വ്യത്യസ്തമായ മീനിങ്ങും ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്കിവിടെ പൂവും ബൂവും കോൺട്രാസ്റ്റീവ് ആണെന്ന് പറയാം. ഇനി ഒരു സെയിം എൻവയോൺമെൻറ്റിൽ, അതായത് സെയിം എൻവയോൺമെൻറ്റിൽ നമുക്ക് ഒന്നിന് പകരം മറ്റൊന്നിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഫൊനീംസിനെ നമ്മൾ എന്തെന്ന് പറയും, ഇൻകോൺട്രാസ്റ്റീവ് എന്ന് പറയും, അല്ലെങ്കിൽ പാരലൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയും. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഓൺവേർഡായിട്ട് നമ്മുടെ ടെക്സ്റ്റിൻ്റെ ബാക്കിൽ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുകയാണെങ്കിൽ എഴുതണമല്ലോ. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് അറിഞ്ഞു വെക്കണം. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഡിഫറെൻറ്റ് ടോപ്പിക്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തേത് ആലഫോൺസ് ആണ്. എന്താണ് ആലഫോൺസ്? സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വേരിയൻറ്റ് ഫോംസ് ഓഫ് ദ സെയിം ഫൊനീംസ് ആർ കോൾഡ് ഇറ്റ്സ് ആലഫോൺസ്. അതായത് സെയിം ആയിട്ടുള്ള ഒരു ഫൊനീമിന് ഡിഫറെൻറ്റ് കോണ്ടെക്സ്റ്റിൽ ഡിഫറെൻറ്റ് റിയലൈസേഷൻസ് ഉണ്ടാവാം. അപ്പോൾ ഒരു ഫൊനീമിൻ്റെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേരിയൻസിനെയാണ് നമ്മൾ ആ ഫൊനീമിൻ്റെ ആലഫോൺസ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കുന്നത് സുപ്രാസെഗ്മെൻ്റൽ ഫീച്ചേഴ്സ് ആണ്. സുപ്രാസെഗ്മെൻ്റൽ ഫീച്ചേഴ്സിന് നമ്മൾ പ്രോസോഡിക് ഫീച്ചേഴ്സ് എന്നും പറയുന്നുണ്ട്. ഏതൊക്കെയാണ് ഈ സുപ്രാസെഗ്മെൻ്റൽ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്? സുപ്രാസെഗ്മെൻ്റൽ ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ അത് സർട്ടൻ സ്പീച്ച് ഫീച്ചേഴ്സ് ആണ്. ഏതൊക്കെയാണ്? സ്ട്രെസ്സ്, പിച്ച്, ലെങ്ത്, ഇതുപോലെ സ്പീച്ച് സൗണ്ട്സിനെ അഫക്റ്റ് ചെയ്യുന്ന സ്പീച്ച് ഫീച്ചേഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സുപ്രാസെഗ്മെൻ്റൽ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ സൗണ്ട് ആട്രിബ്യൂട്ട്സ് എന്ന് പറയുന്നത്. അവയെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പ്രോസോഡിക് ഫൊനീംസ് എന്നോ അല്ലെങ്കിൽ സെക്കൻഡറി ഫൊനീംസ് എന്നോ ഒക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ സൗണ്ട് യൂണിറ്റിനെ എഫക്റ്റ് ചെയ്യുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, സ്പീച്ച് സൗണ്ട്സിനെ എഫക്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. എങ്ങനെയുള്ള സ്പീച്ച് സൗണ്ട്സിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്? ഹയർ ലെവലിലുള്ള ഹയർ യൂണിറ്റ്സ് ഓഫ് സൗണ്ട്, അതായത് വേർഡ്സ്, ഫ്രേസസ്, സെൻറ്റൻസ് പോലുള്ള ഹയർ യൂണിറ്റ്സിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്, സിംഗിൾ സെഗ്മെൻറ്റ്സിനെ അല്ല. സിംഗിൾ സെഗ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഫൊനീംസൊക്കെയാണ്. ഫൊനീംസിനെ അല്ല എഫക്റ്റ് ചെയ്യുന്നത്, ഹയർ ലെവലിൽ ഉള്ള, അതായത് ഹയർ യൂണിറ്റ്സ് ഓഫ് സൗണ്ട്, വേർഡ്സ്, ഫ്രേസസ്, സെൻറ്റൻസ് പോലുള്ള ഹയർ യൂണിറ്റ്സ് ഓഫ് സൗണ്ടിനെ എഫക്റ്റ് ചെയ്യുന്ന സ്പീച്ച് ഫീച്ചേഴ്സിനെയാണ് നമ്മൾ സുപ്രാസെഗ്മെൻ്റൽ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. സ്ട്രെസ്സ്, പിച്ച്, ലെങ്ത് ഒക്കെ ഇതിന് എക്സാമ്പിൾ ആണ്. അപ്പോൾ അതിൽ നമ്മൾ സ്ട്രെസ്സിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ എന്താണ് സ്ട്രെസ് എന്ന് നമുക്ക് നോക്കണം. നമുക്കറിയാം ഒരു ഡൈസിലബിക് അല്ലെങ്കിൽ ഒരു പോളിസിലബിക് വാക്ക് എടുത്താൽ എല്ലാ സിലബിൾസും നമ്മൾ സെയിം ഫോഴ്സ് ഓഫ് ബ്രെത്ത് കൊടുത്തല്ല അട്ടർ ചെയ്യുന്നത് അല്ലേ. എല്ലാ സിലബിൾസും നമ്മൾ ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഫോഴ്സ് കൊടുത്തുകൊണ്ടേ നമുക്ക് അട്ടർ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എല്ലാത്തിനും ഒരേ ഫോഴ്സ് അല്ല നമ്മൾ കൊടുക്കുന്നത്. ചില വാക്കുകൾ ഗ്രേറ്റർ ഫോഴ്സ് കൊടുത്തിട്ട് അട്ടർ ചെയ്യേണ്ടി വരും അല്ലേ. അപ്പോൾ സ്ട്രെസ്സിനെ നമുക്ക് എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാം? ഡിഗ്രി ഓഫ് ഫോഴ്സ് വിത്ത് വിച്ച് എ സൗണ്ട് ഓർ സിലബിൾ ഇസ് പ്രൊനൗൺസ്ഡ്. ഒരു സിലബിൾ അല്ലെങ്കിൽ ഒരു സൗണ്ട് പ്രൊനൗൺസ് ചെയ്യാൻ നമ്മൾ കൊടുക്കുന്ന ഡിഗ്രി ഓഫ് ഫോഴ്സിനെയാണ് നമ്മൾ സ്ട്രെസ് എന്ന് പറയുന്നത്. അപ്പോൾ ചില സിലബിൾ അട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ സ്ട്രെസ്സ് വേണം, അങ്ങനെയുള്ളതിനെ നമ്മൾ സ്ട്രെസ്ഡ് എന്ന് പറയും. ചിലതിന് കുറച്ച് സ്ട്രെസ്സ് മതി. അപ്പോൾ സ്ട്രെസ്സിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതൊക്കെ അറിയാമല്ലോ അല്ലേ. 3 ഡിഗ്രി ഓഫ് സ്ട്രെസ് ഉണ്ട് നമുക്ക്. പ്രൈമറി, സെക്കൻഡറി, അതുപോലെ വീക്ക് സ്ട്രെസ്, അങ്ങനെ 3 ഡിഗ്രി ഓഫ് സ്ട്രെസ് ഉണ്ട്.
ഇത്രയൊക്കെ മതി നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ളത് റിതമാണ്. റിതം എന്ന് പറയുന്നത് ഇംഗ്ലീഷിലെ സെൻറ്റൻസ് സ്ട്രെസ്സിലെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. അപ്പോൾ എന്താണ് നമ്മൾ ഈ റിതം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ, സ്ട്രെസ്ഡ് സിലബിൾസ് ഒരു റെഗുലർ ഇൻ്റർവെൽ ഓഫ് ടൈമിൽ ഒക്കർ ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, റിതം എന്ന് പറയുന്നത്. ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു സെൻറ്റൻസിൽ 2 സ്ട്രെസ്ഡ് സിലബിളുകൾ തമ്മിലുള്ള ഒരു ടൈം ഇൻ്റർവെൽ എന്ന് പറയുന്നത് ഏകദേശം സെയിം ആയിരിക്കും. ഇതുപോലെ ഏതെങ്കിലും ഫീച്ചേഴ്സ് റെഗുലർ ടൈം ഇൻ്റർവെല്ലിൽ ഇങ്ങനെ ഒക്കർ ചെയ്യുന്നതിനെ ആ ഒരു ഫിനോമിനയെ നമ്മൾ ഐസോക്രോണി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് സ്ട്രെസ് എന്ന് പറയുന്നത് ഐസോകോറസ് ആണെന്ന് നമുക്ക് പറയാം. അപ്പോൾ അത്രയേ ഉള്ളൂ റിതം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ജങ്ചർ ആണ്. ജങ്ചർ എന്ന് പറഞ്ഞാൽ കണക്റ്റഡ് സ്പീച്ചിൽ 2 അഡ്ജസൻറ്റ് വേർഡ്സിൻ്റെ ഇടയിൽ സ്പീക്കർ ഒരു ചെറിയ പോസ് വരുത്തുന്നുണ്ടാവും. ആ ഒരു കുഞ്ഞു പോസിനെയാണ് നമ്മൾ ജങ്ചർ എന്ന് പറയുന്നത്. അത് നമുക്ക് അത്രയും മതി. ഇനി നമുക്ക് നോക്കാനുള്ളത് പിച്ചും ഇൻറ്റനേഷനുമാണ്. എന്താണ് പിച്ച്, അല്ലെങ്കിൽ എന്തിനെയാണ് നമ്മൾ പിച്ച് എന്ന് പറയുന്നത്? ദ റേറ്റ് അറ്റ് വിച്ച് ദ വോക്കൽ കോർഡ്സ് വൈബ്രേറ്റ് ഡിറ്റർമിൻസ് ദ പിച്ച് ഓഫ് ദ വോയിസ്. അതായത് വോക്കൽ കോർഡ്സിൻ്റെ ആ ഒരു വൈബ്രേഷൻ്റെ റേറ്റിനെയാണ് നമ്മൾ പിച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കണക്റ്റഡ് സ്പീച്ചിൽ ഒരു വോയിസിൻ്റെ പിച്ച് കണ്ടിന്യൂസ്ലി കൂടി കുറഞ്ഞുമൊക്കെ ഇരിക്കും. വോക്കൽ കോർഡിൻ്റെ വൈബ്രേഷൻ എത്രത്തോളം കൂടുന്നോ അത്രത്തോളം കൂടുതലായിരിക്കും പിച്ച് എന്ന് പറയുന്നത്. ഇങ്ങനെ കണക്റ്റഡ് സ്പീച്ചിൽ ഈ പിച്ച് ഇങ്ങനെ കൂടിയും കുറഞ്ഞും ഇരിക്കുന്ന ആ ഒരു സംഭവത്തിന്, അല്ലെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഇൻറ്റനേഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മൾ അത്യാവശ്യം ശ്രദ്ധ കൊടുത്ത് നോക്കേണ്ട വേറൊരു ടോപ്പിക്കാണ് അസിമിലേഷൻ എന്ന് പറയുന്നത്. അസിമിലേഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മോർഫീമിക് പ്രോസസ്സാണ്. അതായത് 2 മോർഫീംസ് തമ്മിൽ കമ്പൈൻ ചെയ്യുമ്പോൾ അവിടെ ഒരു സൗണ്ട് ചേഞ്ച് ഉണ്ടാവും. ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ അസിമിലേഷൻ എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒരു സൗണ്ടിനെ മറ്റൊരു സൗണ്ട് റീപ്ലേസ് ചെയ്യുന്നുണ്ട് അണ്ടർ ദ ഇൻഫ്ലുവൻസ് ഓഫ് എ തേർഡ് വൺ. അതായത് മൂന്നാമത് ഒരു സൗണ്ടിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് ഒരു സൗണ്ടിനെ മറ്റൊരു സൗണ്ട് റീപ്ലേസ് ചെയ്യുന്നു. ഇറ്റ് ഈസ് എ പ്രോസസ് ബൈ വിച്ച് എ സർട്ടൻ സൗണ്ട് ഇസ് റീപ്ലേസ്ഡ് ബൈ അനദർ അണ്ടർ ദ ഇൻഫ്ലുവൻസ് ഓഫ് എ തേർഡ് വൺ. തേർഡ് വൺ എന്ന് പറയുമ്പോൾ ഇതുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരെണ്ണം ആയിരിക്കും. തേർഡ് വൺ ജസ്റ്റ് അഡ്ജസൻറ്റ് ടു ഇറ്റ്. ഓക്കെ, അങ്ങനെ സൗണ്ട്സ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഫ്ലുവൻസ് ചെയ്യുന്നതിനാണ് നമ്മൾ അസിമിലേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് അസിമിലേഷൻ്റെ ഒരു ഫോർമുല ആയിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും ആ ഫോർമുല. അതായത് സൗണ്ട് എയെ സൗണ്ട് ബി റീപ്ലേസ് ചെയ്യുന്നു അണ്ടർ ദ ഇൻഫ്ലുവൻസ് ഓഫ് സൗണ്ട് സി. ഓക്കെ, സൗണ്ട് എ ഇസ് റീപ്ലേസ്ഡ് ബൈ സൗണ്ട് ബി അണ്ടർ ദ ഇൻഫ്ലുവൻസ് ഓഫ് സൗണ്ട് സി. ഈ സൗണ്ട് സി എന്ന് പറയുമ്പം എയുടെയും ബിയുടെയും തൊട്ടടുത്ത് അഡ്ജസൻ്റ് ആയിട്ട് കിടക്കുന്ന ഒരു സൗണ്ട് ആയിരിക്കണം ഈ സി. മനസ്സിലായല്ലോ? ഇനി ഈ അസിമിലേഷൻ ഉണ്ടാവാനുള്ള കുറച്ച് കാരണങ്ങളുണ്ട്, അത് ഞാൻ പറയാം. ആദ്യത്തെ ഒരെണ്ണം എന്ന് പറയുന്നത് ഹിസ്റ്റോറിക്കൽ റീസൺസ് ആണ്. രണ്ടാമത്തത് ദ റിക്വയർമെൻറ്റ് ഓഫ് ദ ഫൊണറ്റിക് കോണ്ടെക്സ്റ്റ് ആണ്, ഫൊണറ്റിക് കോണ്ടെക്സ്റ്റിൻ്റെ ആവശ്യകത. മൂന്നാമത് കെയർലെസ്നെസ് ഓഫ് ദ സ്പീക്കർ, ഈ സംസാരിക്കുന്ന ആളുടെ സ്പീക്കറിൻ്റെ കെയർലെസ്നെസ് കാരണവും അസിമിലേഷൻ സംഭവിക്കാം. ഇനി അസിമിലേഷനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, 3ആയിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഗ്രൂപ്പ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ്? ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റുവൽ അസിമിലേഷൻ, അതുപോലെ നെഗ്ലിജൻ്റ് അസിമിലേഷൻ. ഇങ്ങനെ 3ആയിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്. ആദ്യത്തേത് ഹിസ്റ്റോറിക്കൽ അസിമിലേഷൻ ആണ്. ഹിസ്റ്റോറിക്കൽ അസിമിലേഷനിൽ സാധാരണ അസിമിലേഷനിൽ സംഭവിക്കുന്ന പോലെ അവിടെ ഒരു സൗണ്ട് ചേഞ്ച് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ, കുറേ കാലം എടുത്തിട്ടാണ് ഈ ഒരു സൗണ്ട് ചേഞ്ച് സംഭവിക്കുന്നത്. കുറേ കാലത്തെ ഒരു പ്രോസസ്സാണിത്. അതായത് ഭാഷ ഉണ്ടായപ്പോൾ മുതൽ, നമുക്കറിയാം ഭാഷ ഉണ്ടായപ്പോൾ മുതൽ ഇപ്പോൾ വരെയും ഭാഷയിൽ ഒരുപാട് ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ഓൾഡ് ഇംഗ്ലീഷ് പീരീഡ് ഒക്കെ നമുക്കറിയുന്നതാണ്. അവിടെ മുതലുള്ള ചേഞ്ചസ് നമുക്കറിയാം. അപ്പോൾ ആ ഭാഷ ഉണ്ടായ സമയം മുതൽ ഇന്ന് വരെയുള്ള സമയത്ത്, അത് എത്രയോ വർഷങ്ങളുണ്ടല്ലേ, ആ ഒരു ലോങ് പീരീഡിൽ ഭാഷയ്ക്കുണ്ടായ ഇതുപോലുള്ള ചേഞ്ചസിനെയാണ് നമ്മൾ ഹിസ്റ്റോറിക്കൽ അസിമിലേഷൻ എന്ന് പറയുന്നത്. എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ മിഡിൽ ഇംഗ്ലീഷ് പീരീഡിൽ, അല്ലെങ്കിൽ മിഡിൽ ഇംഗ്ലീഷ് ഫോമിൽ ഡോഗ്സ് എന്ന വാക്കിനെ ഡോഗസ്, DOGGES എന്നായിരുന്നു വാക്ക്. അതുപോലെ തിങ്സ്, THINGS, തിങ്സിനെ തിങ്ങസ്, THINGGES അങ്ങനെയായിരുന്നു ആ വാക്ക്. അപ്പോൾ കുറേ കാലത്തെ ഒരു ചേഞ്ചാണത്. മിഡിൽ ഇംഗ്ലീഷൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ എത്തി നിൽക്കുമ്പോൾ ആ ഡോഗസ് എന്തായി, ഡോഗായി. അങ്ങനെ കുറേ വർഷങ്ങളെടുത്ത് സംഭവിക്കുന്ന ഒരു ചേഞ്ചിനെയാണ് നമ്മൾ ഹിസ്റ്റോറിക്കൽ അസിമിലേഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്തത് കോണ്ടെക്സ്റ്റുവൽ അസിമിലേഷൻ ആണ്. ഇവിടെ അസിമിലേഷൻ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? ബൈ ദ കണ്ടീഷൻ ഓഫ് ഫോണറ്റിക് കോണ്ടെക്സ്റ്റ്, അതായത് ആ ഫോണറ്റിക് കോണ്ടെക്സ്റ്റിൻ്റെ കണ്ടീഷൻസ്, അത് കാരണമാണ് ഇവിടെ ഒരു അസിമിലേഷൻ സംഭവിക്കുന്നത്. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ വേർഡ്സിനെ എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുവന്നിട്ട്
എന്ത് ചെയ്യുന്നുണ്ട്, കോമ്പൗണ്ട് വേർഡ്സും അതുപോലെ സെൻറ്റൻസും ഒക്കെ ഫോം ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ സംഭവിക്കുമ്പോൾ വാക്കുകളെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്ന് എല്ലാം കൂടി ചേർന്ന് കോമ്പൗണ്ട് വേർഡ്സും സെൻറ്റൻസും ഒക്കെ ഉണ്ടാവുന്ന ആ ഒരു സമയത്ത് എന്ത് ചെയ്യും, ഒരു സൗണ്ടിനെ മറ്റൊരു സൗണ്ട് റീപ്ലേസ് ചെയ്യും. അതായത് ഒരു സൗണ്ടിനെ മറ്റൊരു സൗണ്ട് റീപ്ലേസ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, ഈ മറ്റൊരു സൗണ്ട് എന്ന് പറയുന്നത് ആദ്യത്തെ സൗണ്ടുമായിട്ട് ഗ്രേറ്റർ റിസംബ്ലൻസ് ഉള്ളൊരു സൗണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഒരു സൗണ്ടിനെ വളരെ അധികം സിമിലാരിറ്റി ഉള്ള മറ്റൊരു സൗണ്ട് കൊണ്ട് റീപ്ലേസ് ചെയ്യുന്നു. ഇത്തരത്തിലുള്ള അസിമിലേഷനെയാണ് നമ്മൾ കോണ്ടെക്സ്റ്റുവൽ അസിമിലേഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തെ നെഗ്ലിജൻറ്റ് അസിമിലേഷനാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ നെഗ്ലിജൻസ് കാരണം ഉണ്ടാവുന്നതാണ്. അതായത് വാക്കുകൾ വളരെ കെയർലെസ് ആയിട്ടും അതുപോലെ മോഡിഫൈഡ് പ്രൊനൗൺസിയേഷനൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും ഒക്കെ സംഭവിക്കുന്ന ഒരു അസിമിലേഷനാണ് എന്ത്, നെഗ്ലിജൻറ്റ് അസിമിലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് അസിമിലേഷനെ കുറിച്ച് നമുക്ക് നോക്കാനുള്ളത്. ഇനി നമുക്ക് നോക്കാനുള്ള ഒരു ടോപ്പിക്ക് എലിഷൻ ആണ്. ഈ എലിഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഒരു കണക്റ്റഡ് സ്പീച്ചിൽ അൺആക്സൻറ്റഡ് സിലബിൾസ് റാപ്പിഡായിട്ട് പ്രൊനൗൺസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും, നമുക്കൊരു ക്യാരക്ടറിസ്റ്റിക് റിതം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ ഇംഗ്ലീഷിന്. ആ ഒരു റിതം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചില സൗണ്ടുകളെ ഡ്രോപ്പ് ചെയ്യും. അതായത് വീക്ക് ഫോംസിനെ യൂസ് ചെയ്യും. അവിടെ ഒരു സൗണ്ട് ഒന്നെങ്കിൽ ഡ്രോപ്പ് ചെയ്യും അല്ലെങ്കിൽ മറ്റൊരു സൗണ്ട് വെച്ച് റീപ്ലേസ് ചെയ്യപ്പെടും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, എലിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ അത്യാവശ്യം വേണ്ട എല്ലാ ടോപ്പിക്സും കവർ ചെയ്തിട്ടുണ്ട്. ഇതിന് മുന്നേ നമ്മൾ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എല്ലാ വീഡിയോസിലും കൂടി നമുക്ക് ലിംഗ്വിസ്റ്റിക്സിൻ്റെ അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എല്ലാം കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ നിങ്ങൾ നോക്കിയിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കുക. താങ്ക് യു ഫോർ ലിസണിങ്.